हरे कृष्णा हरे कृष्णा। हरे कृष्णा। चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथां मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश। नमो विष्णुपादाय कृष्णकृष्णाय भूतले श्रीमदे भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हरे कृष्ण। ശ്രീരാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാഗസിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഇവിടെ ഭക്തി വൈഭവ് ക്ലാസ്സിൽ എല്ലാവരും വീഡിയോ ഓൺ ആക്കി ഇരിക്കണം എന്നാണ് കമ്പൽസറി. പിന്നെ ഓഫീസിൽ ഇരിക്കുന്നവർക്ക് ഒരു എക്സെപ്ഷൻ കൊടുത്താണ്, ബാക്കി എല്ലാവരും പറ്റുന്നത്ര വീഡിയോ ഓൺ ആക്കി തന്നെ ഇരിക്കണം. ഹരേ കൃഷ്ണ. ഓഫീസിലുള്ളവർ അങ്ങനെയാണ് മാത്തച്ചി പറഞ്ഞത്, അവർക്കൊക്കെ ഒരു എക്സംഷൻ കൊടുത്തിരിക്കുകയാണ്. ഓഫീസിൽ ഇരുന്നുകൊണ്ട് ചിലപ്പോൾ വീഡിയോ ഓൺ ആക്കാൻ പറ്റില്ല. അല്ലാതെ ഉള്ളവര് പറ്റുന്നത്ര വീഡിയോ ഓൺ ആക്കി തന്നെ ഇരിക്കാം. അപ്പൊ എല്ലാരും എനിക്കൊന്ന് പരിചയപ്പെടും. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ മാതാജിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് മാതാജി, ഇന്ന് എനിക്ക് പറ്റില്ല. കുഴപ്പമില്ല മാതാജി, ഇവരുള്ളവരെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ ഉള്ളവരെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് കാണാൻ പറ്റും, കാരണം നമുക്കും പരിചയമൊന്നുമില്ല ആരും അല്ലെ. എനിക്ക് അങ്ങനെ കണ്ടുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കാൻ പറ്റുമ്പോൾ പറ്റുന്നവരൊക്കെ ഓൺ ആക്കിയിട്ടിരിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 2. നമ്മൾ ഇന്ന് 2ാമത്തെ അധ്യായം തുടങ്ങുവാണ്. 1ാമത്തെ അധ്യായം എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതിയെന്ന് വിചാരിക്കുന്നു. 2ാമത്തെ അധ്യായം ഇതില് അധ്യായത്തിന്റെ പേര് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 3ാമത്തെ അധ്യായത്തിന്റെ പേരാണ് 2ാമത്തെ അധ്യായത്തിന് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2ാമത്തെ അധ്യായം ദിവ്യത്വവും ദിവ്യ സേവനവും എന്നാണ്. ഇവിടെ ഒരു ഓവർവ്യൂ തന്നിരിക്കുന്നുണ്ട്. 2 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങളില് സൂത ഗോസ്വാമി പ്രണാമം അർപ്പിക്കുന്നു. സൂത ഗോസ്വാമി സുഖദേവ ബ്രഹ്മർഷിയും അതുപോലെ ഗുരു പരമ്പരയും പ്രണമിക്കുന്നതാണ് 5 വരെയുള്ള 2 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങളില്. 6ാമത്തെ ചോദ്യം, നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ഋഷിമാര് 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതിൽ 1ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് 6ാമത്തെ ശ്ലോകം. പിന്നെ 7ാമത്തേത് 2ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. 7ാമത്തെ ശ്ലോകം 2ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. 8 മുതൽ 10 വരെ ധർമാനുസൃതമായ കർമ്മങ്ങളുടെ ലക്ഷ്യം ഭക്തിയാണ് എന്ന് പറഞ്ഞു തരുന്നതാണ് 8 മുതൽ 10 വരെയുള്ള ശ്ലോകം. 11 പരമസത്യത്തിന്റെ നിർവചനം. ഇങ്ങനെയാണ് സെഗ്രിഗേറ്റ് ചെയ്തിരിക്കുന്നത് ഈ അധ്യായം. ഇതിലെല്ലാ ശ്ലോകങ്ങളും ഇല്ല, ഞാൻ ടെക്സ്റ്റ് വെച്ച് ആ ശ്ലോകങ്ങൾ ചൊല്ലുന്നത്. പഠിക്കേണ്ട ശ്ലോകങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടിയതല്ലേ. അത് ഫസ്റ്റ് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്താല് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം, അല്ലാതെ പഠിക്കുകയും ചെയ്യാം വേഗത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച ഇതി സംപ്രഷ്ട സംഹൃഷ്ടോ വിപ്രാണാം രൗ മഹർഷിണിഃ പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലിക്കൂടെ? ഹരേ കൃഷ്ണ. പറ്റുന്നവരൊക്കെ ഒരു പ്രാവശ്യം ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. വ്യാസ ഉവാച വ്യാസ ഉവാച ഇതി സംപ്രശ്ന സംപൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യ വജസ്തേഷാം പ്രവക്തുമുപചക്രമേ. ഹരേ കൃഷ്ണ. ചൊല്ലാൻ പറ്റുന്നവര് ചൊല്ലിക്കോളൂ കേട്ടോ ഒരു പ്രാവശ്യം. ഹരേ കൃഷ്ണ. രോമഹർഷണ സുതനായ ഉഗ്രശ്രവൻ സൂത ഗോസ്വാമി ബ്രാഹ്മണരുടെ ഉത്തമ അന്വേഷണങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ഉത്തരമേകാൻ ഉദ്യമിച്ചു. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് ഋഷിമാരൊക്കെയും 6 ചോദ്യങ്ങൾ ചോദിച്ചു അല്ലെ. അങ്ങനെ ചോദിച്ചതിന് സൂത ഗോസ്വാമി ഉത്തരം പറയാൻ തയ്യാറായി എന്ന് പറയാണ് വ്യാസദേവൻ ഈ ഒരു ശ്ലോകത്തിൽ. ഇവിടെ പറയുന്നു രോമഹർഷണ സുതനായ ഉഗ്രശ്രവൻ സൂത ഗോസ്വാമി. ഇപ്പൊ സൂത ഗോസ്വാമിയുടെ തന്നെ മറ്റൊരു പേരാണ് ഉഗ്രശ്രവൻ. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് രോമഹർഷണൻ എന്നാണ്. ബ്രാഹ്മണരുടെ ഉത്തമ അന്വേഷണങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ഉത്തരമേകാൻ ഉദ്യമിച്ചു. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേത കൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുഃ തം സർവഭൂത ഹൃദയം മുനിമാനതോസ്മി. ശില സൂത ഗോസ്വാമി അരുളി ചെയ്തു, എവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഋഷിശ്രേഷ്ഠനെ ശുഗദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഉന്നത കുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകൾക്കോ വിധേയനാകാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം സന്യാസ ആശ്രമം സ്വീകരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായ വ്യാസദേവൻ പുത്രവിരഹത്താൽ ഭീതി പൂണ്ട് ഇപ്രകാരം വിലപിച്ചു, അല്ലയോ എന്റെ പ്രിയ വത്സ, നിശ്ചയമായും അതേ വികാരത്തിൽ നിമഗ്നരായ വൃക്ഷങ്ങൾ മാത്രം ദുഃഖിതനായ ആ പിതാവിന് മറുപടി എന്നോണം പ്രതിധ്വനിച്ചു. അപ്പോ സൂത ഗോസ്വാമിയുടെ ഗുരു എന്ന് പറയുന്നത് ശുഗദേവ ബ്രഹ്മർഷിയാണ് അല്ലെ. ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ എപ്പോഴും ശ്രീമദ് ഭാഗവതമോ അല്ലെങ്കിൽ ആധ്യാത്മികമായ എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രണമിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ സൂത ഗോസ്വാമി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഗുരുവിനെയാണ് സ്മരിച്ചത്. ഗുരുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രീ സൂത ഗോസ്വാമി അരുളി ചെയ്തു, ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഋഷിശ്രേഷ്ഠനെ, അതായത് എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ആളാണ് ഋഷിശ്രേഷ്ഠനായിട്ടുള്ള ശുഗദേവ ഗോസ്വാമി. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ്, ജന്മന മുക്താത്മാവാണ് അല്ലെ. അദ്ദേഹത്തിന് ഭൗതികമായ യാതൊരുവിധ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഭൗതിക മാലിന്യങ്ങളോ ഒന്നും തീണ്ടാത്ത ഒരു വ്യക്തിയായിരുന്നു ശുഗദേവ ബ്രഹ്മർഷി. ഇങ്ങനെയുള്ള ശുഗദേവ ബ്രഹ്മർഷിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഉന്നത കുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകൾക്കോ വിധേയനാകാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം സ്വീകരിക്കാൻ പോയപ്പോൾ. അപ്പോ ഇവിടെ ശുഗദേവ ഗോസ്വാമി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ശുഗദേവ ഗോസ്വാമിയെ കുറിച്ച് രാധാറാണിയുടെ തത്തയാണ് ശുഗദേവ ബ്രഹ്മർഷിയായിട്ട് വന്നിരിക്കുന്നത്. വ്യാസദേവന്റെ പത്നി വാട്ടികയുടെ വായിലേക്ക് ഇദ്ദേഹം കടന്നു വന്നത് എങ്ങനെയാണെന്ന് കഥ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും സിമ്പിൾ ആയിട്ട് ചുരുക്കി ഞാൻ പറയാം. ഒരിക്കല് മഹാദേവൻ പത്നിയായിട്ടുള്ള പാർവതിക്ക് ഭാഗവതം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഭാഗവതം മുഴുവൻ ഇങ്ങനെ വായിച്ചു കേൾക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോ പാർവതിക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പാർവതിയോട് പറഞ്ഞു, നീ മൂളി കേൾക്കണം, എങ്കിലും മാത്രമേ നീ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ പാർവതി ശരി ഞാൻ മൂളും എന്ന് പറഞ്ഞ് മൂളാൻ തുടങ്ങി. പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ മൂളി കേൾക്കും. കുറച്ചു കഴിഞ്ഞപ്പോ പാർവതി അങ്ങ് ഉറങ്ങിപ്പോയി. നമ്മളെ പോലെ തന്നെ പാർവതിയും ഭാഗവതം കേട്ടോണ്ടിരിക്കും ഉറങ്ങിപ്പോയി. അപ്പൊ ഉറങ്ങിപ്പോയ കാര്യമൊന്നും ഭഗവാൻ അറിഞ്ഞില്ല, മഹാദേവൻ അറിഞ്ഞില്ല. അവിടെ അടുത്ത് തന്നെ ശുഗദേവ ബ്രഹ്മർഷി, ശുഗ എന്ന തത്ത അവിടെ അടുത്തുള്ള ഒരു മരത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പാർവതി ഉറങ്ങിക്കഴിഞ്ഞപ്പോ ശുഗ എന്ന തത്ത മൂളാൻ തുടങ്ങി. അപ്പൊ അതും പാർവതിയാണ് എന്നാണ് മഹാദേവൻ വിചാരിച്ചത്. അപ്പൊ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ പാർവതി ദേവൻ, അല്ല ഞാനൊന്നും കേട്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ പിന്നെ ആരാ മൂളി കേട്ടത് എന്ന് പറഞ്ഞ് ശിവൻ നോക്കുമ്പോ ആ ഒരു തത്തയാണ് മൂളി കേൾക്കുന്നത് കണ്ടത്. അപ്പൊ തന്നെ തന്റെ തൃശൂലം എടുത്ത് തത്തയുടെ പുറകെ പോയി. അപ്പൊ തത്ത അത് പാറിപ്പോയി നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ വ്യാസദേവൻ ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോ ഇങ്ങനെ എക്സ്റ്റസിൽ ആകെ ആശ്ചര്യത്തോടു കൂടി വാ തുറന്ന് വെച്ചിരിക്കുകയായിരുന്നു പത്നിയായിട്ടുള്ള വാട്ടിക. അപ്പൊ തന്നെ വാട്ടികയുടെ വായിലൂടെ
അവരുടെ ഉദരത്തിലേക്ക് ശുക എന്ന തത്ത കയറി എന്നാണ് പറയുന്നത്. ആ തത്തയാണ് പിന്നീട് ശുകദേവ ബ്രഹ്മർഷിയായിട്ട് 16 വർഷം വാട്ടികയുടെ ഉദരത്തില് ഗർഭസ്ഥ ശിശുവായിട്ട് ഇരുന്നു എന്നാണ് പറയുന്നത്. കാരണം പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ പിടിക്കും എന്ന പേടി കാരണം അവസാനം ഭഗവാൻ തന്നെ പ്രോമിസ് ചെയ്തു, ഇല്ല മായ നിന്നെ ഒരിക്കലും തീണ്ടില്ല എന്ന് പ്രോമിസ് ചെയ്തതിന്റെ ബേസിലാണ് 16ാമത്തെ വയസ്സിലാണ് ശുകദേവ ബ്രഹ്മർഷി പുറത്തേക്ക് വരുന്നത്. അപ്പോ ജനിച്ചപ്പോ തന്നെ മുക്താത്മാവാണ് ശുകദേവ ബ്രഹ്മർഷി. ഇറങ്ങി ഒറ്റ നടത്താണ്, അതായത് ഒരു ഡ്രസ്സ് പോലും ഇടാതെ അദ്ദേഹം നടക്കുകയാണ് ചെയ്തത്. അതാണ് ഇവിടെ പറയുന്നത്. ഉന്നത കുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകൾക്കോ വിധേയനാകാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം സന്യാസാശ്രമം സ്വീകരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായ വ്യാസദേവൻ പുത്രവിരഹത്താൽ ഭീതി കൊണ്ട് ഇപ്രകാരം വിലപിച്ചു: അല്ലയോ എന്റെ പ്രിയ വത്സ, നിശ്ചയമായും അതേ വികാരത്തിൽ നിമഗ്നരായ വൃക്ഷങ്ങൾ മാത്രം ദുഃഖിതനായ ആ പിതാവിന് മറുപടി എന്നോണം പ്രതിധ്വനിച്ചു. അതായത് ശുകദേവ ബ്രഹ്മർഷി മറുപടി ഒന്നും പറഞ്ഞില്ല. വ്യാസദേവൻ ഇങ്ങനൊരു മകൻ ഉണ്ടാവാൻ കാരണം തന്നെ ഭഗവാനോട് ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാനായിട്ട്, ഭാഗവതം പറഞ്ഞു കൊടുക്കാനായിട്ടൊരു സ്വീകരിക്കാൻ തക്കതായിട്ടുള്ള ഒരു ഭക്തനെ മകനായിട്ട് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ശുകദേവ ബ്രഹ്മർഷി എന്ന മകൻ ഉണ്ടായത് തന്നെ. അപ്പൊ ആ മകൻ ജനിച്ച ഉടനെ തന്നെ പോയപ്പോ അദ്ദേഹത്തിന് ഭയങ്കരമായ സങ്കടം, ഒരു പിതാവിന്റെ ദുഃഖം അദ്ദേഹത്തിന് ഉണ്ടായി. അദ്ദേഹം അല്ലയോ എന്റെ പ്രിയ വത്സ എന്ന് വിളിച്ചപ്പോഴൊന്നും തിരിഞ്ഞു നോക്കാതെ പോവുകയാണ് ചെയ്തത് ശുകദേവ ബ്രഹ്മർഷി. അപ്പൊ ജന്മനാ മുക്താത്മാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്താവശ്യമില്ലായിരുന്നു? മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകളുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതായത് നമ്മൾ ഉപനയനം ഒക്കെ ചെയ്യും അല്ലെ, ഒരു ബ്രാഹ്മണനൊക്കെ ആവണമെങ്കിൽ ഉപനയനം ചെയ്യും. പക്ഷെ അതുപോലെയുള്ള കർമ്മങ്ങൾക്കൊന്നും ശുകദേവ ഗോസ്വാമിക്ക് ആവശ്യമില്ലായിരുന്നു. കാരണം അദ്ദേഹം ജന്മനാ മുക്താത്മാവായിരുന്നു. ശുകദേവ ഗോസ്വാമിയുടെ 3 പ്രത്യേക ഗുണങ്ങളെ ശിലസൂത ഗോസ്വാമി ഇവിടെ പ്രകീർത്തിക്കുന്നു. മര്യാദ: ശിഷ്യൻ സംസാരിക്കുന്നതിന് മുമ്പ് ആത്മീയ ഗുരുവിനെ ബഹുമാനിക്കണം. എപ്പോഴും അതാണ് നമ്മൾ ഇവിടെ സുത ഗോസ്വാമിയും ചെയ്തത് അല്ലെ. സുത ഗോസ്വാമി എന്താ ചെയ്തത്? ആത്മീയ ഗുരുവായിട്ടുള്ള ശുകദേവ ബ്രഹ്മർഷിയെ ബഹുമാനിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ശുകദേവ ബ്രഹ്മർഷിയും. അദ്ദേഹത്തിനും ഉള്ള ഗുണമാണ് ഈ മര്യാദ. പിന്നെ വർണ്ണാശ്രമ ധർമ്മത്തിനും കൃഷ്ണാബോധത്തിനും ഇടയിലുള്ള വ്യത്യാസം. ഏതൊരു താഴ്ന്ന ജാതനായ വ്യക്തിയെയും ഭക്തരുടെ കാരുണ്യത്താൽ ഉയർത്താൻ കഴിയും. വർണ്ണാശ്രമ ധർമ്മത്തിനും കൃഷ്ണാബോധത്തിനും ഇടയിലുള്ള വ്യത്യാസം എന്താണ്? ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വർണ്ണാശ്രമ ധർമ്മവും കൃഷ്ണാബോധവും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വർണ്ണാശ്രമ ധർമ്മം അത് എവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മള് ഭൗതികമായ എല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് വർണ്ണ ആശ്രമ ധർമ്മം അല്ലെ, ഓരോ വർണ്ണങ്ങളും. പക്ഷെ കൃഷ്ണാബോധം എന്ന് പറയുമ്പോൾ എന്താണ്? ഡയറക്റ്റ് എന്തായി മാറി? ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റിയിലേക്ക് വന്നു അല്ലെ. മറ്റേത് പടിപടിയായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആണെങ്കിൽ കൃഷ്ണാബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡയറക്റ്റ് ഒരു ബ്രാഹ്മണന്റെ തലത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഏതൊരു താഴ്ന്ന ജാതനായ വ്യക്തിയെയും ഭക്തരുടെ കാരുണ്യത്താൽ ഉയർത്താൻ കഴിയും. നമുക്ക് ടെക്സ്റ്റ് നോക്കിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. എല്ലാവരും ഭാഗവതം വായിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ പാരഗ്രാഫ് 2ാമത്തെ പാരഗ്രാഫാണ് ഭാവാർത്ഥത്തില് വായിക്കുന്നത്. ആത്മാർത്ഥതയുള്ള അന്വേഷകനെ മാത്രമേ ആത്മീയ ആചാര്യൻ ശിഷ്യനായി സ്വീകരിച്ച് പൂമൂൽ പ്രദാനം ചെയ്യുകയുള്ളൂ. അപ്രകാരം ഒരുവന് 2ാം ജന്മം ലഭിക്കുന്നു, അഥവാ ദ്വിജനായി തീരുന്നു. ദ്വിജനായി യോഗ്യത ആർജിച്ച ശേഷം വേദാഭ്യസനം ആരംഭിക്കാം. വേദ നിപുണനായ ശേഷം അയാൾ വിപ്രനായി തീരുന്നു. ഒരു വിപ്രൻ അഥവാ യോഗ്യനായ ബ്രാഹ്മണൻ പ്രകാരം നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കുകയും ആത്മീയ ജീവിതത്തിൽ വൈഷ്ണവ അവസ്ഥയിൽ ആയിത്തീരുന്നത് വരെ പുരോഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. പുരോഗമന ഇച്ഛുവായ ബ്രാഹ്മണൻ ക്രമേണ വൈഷ്ണവനായി തീരണം. എന്തെന്നാൽ ഒരു വൈഷ്ണവൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പണ്ഡിത ബ്രാഹ്മണനാകുന്നു. ശ്രീ ശുകദേവ ഗോസ്വാമി ജന്മനാ വൈഷ്ണവനാകിയാൽ വർണ്ണാശ്രമ സ്ഥാപനങ്ങൾ ശാസ്ത്രങ്ങൾക്കൊന്നും വിധേയനാകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ നിയാമകമായ ലക്ഷ്യം അപക്വനായ അഥവാ അപൂർണനായ ഒരാളെ ശുദ്ധ ഭക്തനാക്കുക എന്നതാകുന്നു. ഒരു ഉത്തമ വൈഷ്ണവനാണോ ഒരു ഉത്തമ അധികാരി വൈഷ്ണവനാണോ അംഗീകരിക്കപ്പെട്ട ഏത് വൈഷ്ണവനും അയാളുടെ ജന്മകർമ്മങ്ങൾക്ക് ഉപരിയായി ബ്രാഹ്മണനായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഒരു വൈഷ്ണവനെ നമ്മള് ബ്രാഹ്മണനായി കണക്കാക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നമ്മൾ വർണ്ണാശ്രമ ധർമ്മപ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് വേണം?
ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിച്ച് ആദ്യം അദ്ദേഹത്തിൽ നിന്ന് പൂണൂൽ സ്വീകരിക്കണം. അപ്പൊ അദ്ദേഹം എന്തായി, ദ്വിജ എന്ന കാറ്റഗറിയിലേക്ക് വന്നു അല്ലെ. ഒരു രണ്ടാം ജന്മം അദ്ദേഹത്തിന് കിട്ടാണ്. ഒരു ആചാര്യനെ, ആധ്യാത്മിക ആചാര്യനെ സ്വീകരിക്കുമ്പോൾ ദ്വിജനായി മാറുകയാണ് ചെയ്യുന്നത്. ശേഷം എന്താ ചെയ്യുന്നത്, വേദാഭ്യാസം ആരംഭിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. വേദാഭ്യാസം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ആരായി മാറുന്നു, വിപ്രനായി മാറുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ വൈഷ്ണവ അവസ്ഥയിലായി തീരുന്നവരെ പുരോഗമിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ആരായി മാറും, ഒരു ബ്രാഹ്മണനായി മാറും. അങ്ങനെയാണ് അതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് എന്ന് പറയുന്നത്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് കടന്നു പോകുന്നത്. കൃഷ്ണാബോധം എന്താണ്, ആ വ്യക്തി വൈഷ്ണവനായി ഒരു ഉയർന്ന ബ്രാഹ്മണന്റെ ക്വാളിറ്റിയിലേക്ക് ആ വ്യക്തി എത്തിക്കഴിഞ്ഞു. അതുപോലെ ഏതൊരു സമൂഹത്തിൽ ജനിച്ചാൽ ശുകദേവ ഗോസ്വാമി വൈഷ്ണവനാകിയാൽ അദ്ദേഹത്തിൽ ബ്രാഹ്മണ്യം അടങ്ങിയിരിക്കുന്നു എന്ന് നിർണയിച്ചിരിക്കുന്നു. ആകിയാൽ ഏത് വിധേയനയുള്ള മതാചാര ചലനങ്ങൾക്കും അദ്ദേഹം വിധേയനാകേണ്ടതില്ല. കിരാതൻ, കൂടൻ, ആന്ധ്രൻ, പുലിന്ദൻ, പുൽകശൻ, അഭീരൻ, ആഭീരൻ, ശുംഭൻ, യവനൻ, ഖസൻ തുടങ്ങിയ ഏത് നീചകുല ജാതനും അല്ലെങ്കിൽ അധികം താണവനും വൈഷ്ണവ കൃപയുണ്ടെങ്കിൽ ഉത്തുംഗമായ അതിന്റെ അവസ്ഥയിൽ എത്തിച്ചേരും. അപ്പൊ നമ്മൾ ഏത് ജാതിയും ഏത് മതത്തിൽ, നമുക്കറിയാം ഹരിദാസ് ഠാക്കൂർ ഒക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏത് മതത്തിൽ ജനിച്ചോ അല്ലെങ്കിൽ ഏത് ജാതിയിൽ ജനിച്ചോ എന്നുള്ളത് ഒരു വിഷയമല്ല. അവർക്ക് വൈഷ്ണവരുടെ കൃപ ഉണ്ടെങ്കിൽ, ഭഗവാന്റെ ഭക്തന്മാരുടെ കൃപ ഉണ്ടെങ്കിൽ അവർക്ക് ശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഏത് താഴ്ന്ന ജാതിയിൽ ജനിച്ചാലും പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നു ശൂദ്ര, ദ്വിജ, വിപ്ര, ബ്രാഹ്മണ, വൈഷ്ണവ. അതായത് ശൂദ്ര, ജന്മന ജായതേ ശൂദ്ര, എല്ലാവരും ജനിക്കുന്നത് ശൂദ്രനായിട്ടാണ്. അതിൽ നിന്ന് ദ്വിജ എന്ന കാറ്റഗറിയിലേക്ക് വരുന്ന എപ്പോഴാണ്, ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിക്കുമ്പോൾ ആ വ്യക്തി രണ്ടാം ജന്മം കിട്ടുകയാണ്. ആ വ്യക്തിക്ക് അദ്ദേഹത്തിന് പൂണൂൽ ദാനം ചെയ്യപ്പെടുന്നു, രണ്ടാം ജന്മം കിട്ടുന്നു. അപ്പോൾ ആ വ്യക്തി ദ്വിജനായി മാറുന്നു. പിന്നെ വേദാഭ്യാസം നടത്തി കഴിയുമ്പോൾ ആ വ്യക്തി വിപ്രനായി മാറുന്നു. ഒരു ശുദ്ധ വൈഷ്ണവനായി മാറുമ്പോൾ ആ വ്യക്തിക്ക് ബ്രാഹ്മണന്റെ നിലവിലേക്ക് ഉയരാൻ സാധിക്കുന്നു. യസ്വാനുഭവമഖില ശ്രുതിസാരമേകം അധ്യാത്മദീപമതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഃ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. ഭൗതിക അസ്തിത്വത്തിന്റെ കൊടും തമോതലങ്ങളെ തരണം ചെയ്യാൻ യത്നിച്ചുകൊണ്ടിരിക്കുന്ന മൂഢഭൗതികവാദികൾക്ക് അഹൈതുകമായ അപാര കൃപയാൽ സ്വാനുഭവങ്ങളിലൂടെ സ്വാംശീകരിച്ച വേദവിജ്ഞാന ഉത്തമാംശമായ ഈ അതീവ രഹസ്യ പരിശിഷ്ടം അരുളി ചെയ്ത വ്യാസദേവസുതനും അഖില മുനിശ്രേഷ്ഠരുടെ ആത്മീയ ആചാര്യനുമായ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. വീണ്ടും ശുകദേവ ഗോസ്വാമി പ്രണമിക്കുകയാണ്. അത് 5ാമത്തെ ശ്ലോകം വരെയും സുത ഗോസ്വാമി ശുകദേവ ബ്രഹ്മർഷിയെ പ്രണമിക്കുകയാണ്. ഭൗതിക അസ്തിത്വത്തിന്റെ കൊടും തമോതലങ്ങളെ തരണം ചെയ്യാൻ യത്നിച്ചുകൊണ്ട് മൂഢഭൗതികവാദികൾക്ക് അഹൈതുകമായ അപാര കൃപയാൽ, അഹൈതുകം എന്ന് പറഞ്ഞാൽ എന്താണ്, ഹേതുവില്ലാതെ അല്ലെ, ഒരു കാരണമില്ലാത്ത കൃപയാണ് ആര് കൊടുക്കുന്നത്, ആര് ചെയ്യുന്നത്, ശുകദേവ ബ്രഹ്മർഷി ചെയ്യുന്നത്. അതായത് ഭൗതിക അസ്തിത്വത്തിന്റെ കൊടും തമോതലങ്ങളെ തരണം ചെയ്യാൻ യത്നിച്ചുകൊണ്ടിരുന്ന മൂഢഭൗതികവാദികൾക്ക് അവര് ഇതിനകത്ത് തന്നെ, അതായത് ഈ ഭൗതികമായി ശരീരമാണ് ഞാൻ, ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭൗതികമായി മാത്രം ചെയ്യുന്ന മൂഢമായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളോട് അഹൈതുകമായ കാരുണ്യം കാണിക്കുന്നു ആര്, അപാരമായ കൃപയാൽ ശുകദേവ ബ്രഹ്മർഷി. അദ്ദേഹം സ്വാനുഭവങ്ങളിലൂടെ സ്വാംശീകരിച്ച വേദവിജ്ഞാന ഉത്തമാംശമായ ഈ അതീവ രഹസ്യ പരിശിഷ്ടം, അതായത് സ്വാനുഭവങ്ങളിലൂടെ സ്വാംശീകരിച്ച വേദവിജ്ഞാനം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ നേരത്തെയുള്ള അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ശുകദേവ ബ്രഹ്മർഷിയുടെ അതരങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത് തത്തകൊത്തിയ പഴം പോലെയാണ് അല്ലെ. അപ്പൊ അതുപോലെ അതിനെ സ്വാംശീകരിച്ചുകൊണ്ട്, അതായത് മനുഷ്യർക്ക്, നമ്മള് പോലെയുള്ള സാധാരണ ഭൗതികതയിൽ മുഴുകി ജീവിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ട്, നല്ല കഠിനമായിട്ടുള്ള ഈ വേദവിജ്ഞാനം വളരെ ലളിതമായിട്ട് പറഞ്ഞ് അത് ഉദാഹരിച്ച്, അതായത് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തരാണ് ശുകദേവ ബ്രഹ്മർഷി ചെയ്യുന്നത്. ഈ അതീവ രഹസ്യ പരിശിഷ്ടം നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, രാജഗുഹ്യം എന്ന്. അതായത് വളരെ വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്, ഈ ആത്മാവിനെ സംബന്ധിക്കുന്ന, ഈ ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന ജ്ഞാനം എന്ന് പറയുന്നത് വളരെ രഹസ്യമായിട്ടുള്ളതാണ്. ഇത് അരുളി ചെയ്ത വ്യാസദേവസുതനും അഖില മുനിശ്രേഷ്ഠരുടെ ആത്മീയാചാര്യനുമായ, അതായത് അഖില മുനിശ്രേഷ്ഠരുടെ ആത്മീയാചാര്യൻ എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. ലോകത്തിലെ എല്ലാ ആത്മീയാചാര്യന്മാരുടെയും
ആത്മീയ ആചാര്യനാണ് ശുകദേവ ബ്രഹ്മർഷി. അപ്പൊ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഇതാണ് ഇവിടെ സൂത ഗോസ്വാമി പറയുന്നത്. സ്വാനുഭാവം ശുകദേവ് ഗോസ്വാമി ശ്രീമദ് ഭാഗവതം വ്യക്തിപരമായി സ്വാംശീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം വ്യക്തിപരമായിട്ട് അത് മനസ്സിലാക്കി നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഭാഷയിൽ അവനവന്റേതായ രീതിയിൽ അത് സ്വാംശീകരിച്ചിട്ടുണ്ട് ശുകദേവ ബ്രഹ്മർഷി. സംസാരിണാം കരുണയാഹ, ഈ ഭൗതിക ലോകത്തിലെ പതിതബദ്ധാത്മാക്കളെ അവരുടെ ദുരിതപൂർണമായ ജീവിതാവസ്ഥയിൽ നിന്ന് കരകയറ്റുന്നതിനായി അവരോടുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യം. അതാണ് ആ വേർഡ് മീനിങ് ആണ് അവിടെ പറയുന്നത്. സംസാരിണ എന്ന് പറഞ്ഞാൽ ഈ സംസാര ചക്രത്തിൽ ഇങ്ങനെ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്ന കരുണയാഹ, അതായത് അദ്ദേഹത്തിന്റെ ശുകദേവ ബ്രഹ്മർഷിയുടെ അഹൈതുകമായ കാരുണ്യം അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ സംസാര ചക്രത്തിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവാത്മാക്കളോട് അവരുടെ ദുരിതപൂർണമായ ജീവിതാവസ്ഥയിൽ നിന്ന് അവരെ കരകയറ്റുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യം ഉണ്ടായിട്ടുണ്ട്. ഗുരു മുനിനാം, എല്ലാ ഗുരുക്കന്മാരുടെയും ആത്മീയ ഗുരുവാണ് ശുകദേവ ബ്രഹ്മർഷി. ശ്രീമദ് ഭാഗവതത്തിന്റെ പൂർണ്ണമായ ആമുഖം ഈ ശ്ലോകം സംഗ്രഹിക്കുന്നു. അധ്യാത്മദീപം കൃഷ്ണനെ കാണാൻ ഇരുട്ടിലെ അതീന്ദ്രിയ വിളക്ക്, അതിതിതീർഷതാം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകാൻ വളരെ ഗൗരവമുള്ളവർ. പുരാണ ഗുഹ്യം, രഹസ്യാത്മകം, കൃഷ്ണനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു. ഏകം, പരമഹംസർക്കുള്ള സാഹിത്യം മാത്രം. പരമസത്യത്തിന്റെ 3 വ്യത്യസ്ത വശങ്ങൾ വ്യക്തമായി കാണുന്നു. ശുകദേവ ഗോസ്വാമിയുടെ ഗുണങ്ങളെ മഹത്വപ്പെടുത്തുന്നു. ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ശ്രമിക്കുന്നതിന്റെ നിരർത്ഥകത വിശദീകരിക്കുന്നു. ഈ ശ്ലോകത്തിലുള്ള കാര്യങ്ങളും അതുപോലെ അതിലെ വേർഡ് മീനിങ്ങും ആണ് ഇവിടെ പറയുന്നത്. വേദാന്ത സൂത്രങ്ങളുടെ സ്വാഭാവികമായ അനുബന്ധ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. വേദവിജ്ഞാനത്തിന്റെ ഉത്തമാംശത്തെ ഉന്നം വെച്ചുകൊണ്ട് വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാകുന്നു വേദാന്ത സൂത്രങ്ങൾ അഥവാ ബ്രഹ്മസൂത്രങ്ങൾ. ഈ ഉത്തമാംശത്തിന്റെ സ്വാഭാവികമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വേദാന്ത സൂത്രത്തിന്റെ ഉത്തമാംശത്തിന്റെ സ്വാഭാവികമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഒരു ഭൗതിക സൃഷ്ടിക്കും ശ്രേഷ്ഠനായ ബ്രഹ്മദേവൻ മുതൽ നിസ്സാരനായ ഉറുമ്പിന് വരെ സദാ സന്തോഷവാനായി കഴിയാൻ സാധ്യമല്ല. ആനന്ദത്തിനായി നിശ്ചിത പദ്ധതികൾ ഏവരും ആസൂത്രണം ചെയ്യാൻ പ്രയത്നിക്കുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ഏവരെയും നിരാശരാക്കുന്നു. ആകയാലാണ് ഭൗതിക ലോകത്തെ ഈശ്വര സൃഷ്ടിയുടെ ഏറ്റവും ഇരുണ്ട തലം എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മളെ ഭാഗവതം വ്യക്തമായിട്ട് എല്ലാവരും ശ്രദ്ധിച്ച് വായിക്കണം. കാരണം ചോദ്യങ്ങൾ എവിടെ നിന്നും വരാം. കഴിഞ്ഞ പ്രാവശ്യം പറയുണ്ടായി നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻ ആൻസർ തന്നെ ആയിരിക്കണം എന്നില്ല വരുന്നത്. അപ്പൊ നമ്മൾ എല്ലാ ഭാഗവും ഒരുപോലെ മനസ്സിലാക്കി കടന്നു പോണ എല്ലാവരും. ഞാൻ അതുകൊണ്ടാണ് ഓരോ പോയിന്റ്സ് എടുത്തെടുത്ത് വായിക്കുന്നത്. ഇവിടെ ഭൗതിക ലോകത്തെ ഈശ്വര സൃഷ്ടിയുടെ ഏറ്റവും ഇരുണ്ട തലം എന്ന് വിശേഷിപ്പിക്കുന്നു എന്ന് പറയുന്നു അല്ലെ. എന്തുകൊണ്ടാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്? ഈ ഭൗതിക സൃഷ്ടിക്ക് ശ്രേഷ്ഠനായ ബ്രഹ്മദേവൻ മുതൽ നിസ്സാരനായ ഉറുമ്പിന് വരെ ഒരിക്കലും തന്നെ ഫുൾ ടൈം സന്തോഷത്തിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്? നമ്മളെല്ലാവരും ഇതിനെ സന്തോഷമാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എല്ലാവരെയും നിരാശരാക്കുന്നു. അതായത് നമ്മള് ഇങ്ങനെ ചെയ്താൽ ഞാൻ സന്തോഷത്തിൽ ഇരിക്കാൻ പറ്റും എന്ന് വിചാരിച്ച് നമ്മൾ ഓരോ പദ്ധതികൾ പ്ലാൻ ചെയ്യും അല്ലെ. പക്ഷെ ഭഗവാന്റെ സൃഷ്ടി എങ്ങനെയാണ്? ദുഃഖാലയം, അശാശ്വതമാണ് ഈ ലോകം എന്ന് പറയുന്നത്. അപ്പോ ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങള് എല്ലാവരെയും നിരാശരാക്കും. നമ്മളൊക്കെ അതുകൊണ്ട് ഇരുണ്ട തലത്തിലാണ്. ഈശ്വര സൃഷ്ടി ഏറ്റവും ഇരുണ്ട തലമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. എന്നിരുന്നാലും അസന്തോഷവാനായ ഭൗതികവാദി അതിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്ന പക്ഷം സ്വതന്ത്രനാകാൻ സാധ്യമാണ്. നിർഭാഗ്യവശാൽ അത്രയ്ക്ക് മേൽ മൂഢരാകിയാൽ മോചനം പോലും അവർ ആഗ്രഹിക്കുന്നില്ല. ആകയാൽ കള്ളിച്ചെടി ആസ്വദിച്ച് തിന്നുന്ന ഒട്ടകത്തോട് അവരെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഉപമയും ചോദിക്കാം. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മള് ഭക്തിശാസ്ത്രിയിലും നമ്മൾ പറയേണ്ട അല്ലെ, ഉപമയൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ കള്ളിച്ചെടി ആസ്വദിക്കുന്ന ഒരു ഒട്ടകത്തിന്റെ ഉപമ ഇവിടെ പറഞ്ഞിരിക്കുന്നു. നമ്മള് ഈ ഭൗതിക ലോകത്തിൽ ആസ്വദിക്കുന്ന വ്യക്തികളെ എന്താണ് ഒട്ടകം എന്താ ചെയ്യുന്നത്? ഒട്ടകം കള്ളിമുള്ള് തിന്നും അല്ലെ. കള്ളിമുള്ള് തിന്നുമ്പോൾ അതിന്റെ മുള്ള് കൊണ്ടിട്ട് അതിന്റെ നാക്ക് മുറിയും. അപ്പൊ നാക്ക് മുറിഞ്ഞിട്ട് അതിന്റെ തന്നെ രക്തം അതിന് ടേസ്റ്റ് ചെയ്യാൻ കിട്ടും. അപ്പൊ ഈ കള്ളിമുള്ളിന്റെ ടേസ്റ്റ് ആണ് ഈ രക്തത്തിന്റെ ടേസ്റ്റ് എന്ന് വിചാരിച്ച് അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. പക്ഷെ ഈ നാവ് മുറിഞ്ഞ് അത് വേദനിക്കുന്ന കാര്യം അത് ശ്രദ്ധിക്കുന്നതേ ഇല്ല. അതുപോലെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. തത്വദീക്ഷ ഇല്ലാത്ത മനുഷ്യർ വേദാന്ത സൂത്രത്തെ ദുരുപയോഗം ചെയ്യുമെന്ന് പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമാകിയ ശ്രീല വ്യാസദേവൻ മുൻകൂട്ടി ദർശിച്ച് സ്വയം വേദാന്ത സൂത്രത്തിന്റെ അനുബന്ധമായി ഭാഗവത പുരാണം രചിച്ചു. ബ്രഹ്മസൂത്രങ്ങളുടെ യഥാർത്ഥ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് സുവ്യക്തമായി
പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ തത്വദീക്ഷ ഇല്ലാത്ത ആളുകള് വേദാന്ത സൂത്രം അത് ദുരുപയോഗം ചെയ്യും എന്ന് കരുതിയിട്ടാണ് ഈ ഭാഗവത പുരാണം, ഇങ്ങനെയുള്ള ഭാഗവത പുരാണം ഈ ഒരു വേദാന്ത സൂത്രത്തിന്റെ ഒക്കെ അന്തസത്തയായിട്ടുള്ള അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ രചിച്ചിരിക്കുന്നത് ആരും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥ വ്യാഖ്യാനം, ബ്രഹ്മസൂത്രങ്ങളുടെ യഥാർത്ഥ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ വേറൊരു പോയിന്റും കൂടെ പറഞ്ഞിരിക്കുന്നു, എല്ലാ ആത്മാർത്ഥ ജനങ്ങൾക്കും ഭാഗവത വേദാന്ത സൂത്രം ലഭ്യമാണ്. വേദാന്ത സൂത്രത്തിന്റെ അപ്രതിമമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ വേദാന്ത സൂത്രം എന്ന് പറയുന്നത് എല്ലാവർക്കും അവൈലബിൾ ആണ്. ഭാഗവതം എന്ന് പറയുന്നത് എല്ലാവർക്കും അവൈലബിൾ അല്ല, അതിന്റെ അപ്രതിമമായ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവികമായ വ്യാഖ്യാനത്തെ അധികരിക്കാൻ അത്യന്തം പ്രയാസമാണെന്ന് മനസ്സിലാക്കിയതിനാലാണ് ശ്രീപാദ ശങ്കരാചാര്യർ മനഃപൂർവ്വം ശ്രീമദ് ഭാഗവതത്തെ സ്പർശിക്കാത്തത്. ശങ്കരാചാര്യർ മായാവാദത്തിന്റെ ആളാണ് അല്ലെ, അദ്ദേഹം ഭാഗവതത്തെ സ്പർശിച്ചില്ല. ശ്രീപാദ ശങ്കരാചാര്യർ മനഃപൂർവ്വം ശ്രീമദ് ഭാഗവതത്തെ സ്പർശിക്കാത്തത്. ശങ്കരാചാര്യർ ശാരീരിക ഭാഷ്യം രചിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുവർത്തികൾ എന്നറിയപ്പെടുന്നവർ ശ്രീമദ് ഭാഗവതത്തെ ഒരു നൂതന അവതരണമായി കരുതി കഠിനമായി എതിർത്തു. അപ്പൊ മായാവാദികള് ഈ ഭാഗവതത്തെ എതിർക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ, പക്ഷെ ശങ്കരാചാര്യർ ആരാണ്? മഹാദേവന്റെ അവതാരാണ് അല്ലെ. മഹാദേവൻ ആരാണ്? വൈഷ്ണവാനാം യഥാശംഭോ, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് വൈഷ്ണവൻ. പക്ഷെ ആളുകളൊക്കെയും വഴിതെറ്റി പോകുന്നു അല്ലെ, ഭഗവാന്റെ ഭക്തിയിലേക്ക് ആരും വരുന്നില്ല. അങ്ങനെയുള്ളത് കൊണ്ടാണ് അദ്ദേഹം മായാവാദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയെങ്കിലും അവര് ഭഗവാന്റെ സേവനത്തിലേക്ക് വരട്ടെ, കുറച്ചെങ്കിലും വരട്ടെ എന്ന് കരുതിയിട്ടാണ് അദ്ദേഹത്തെ ആ ഡ്യൂട്ടി ഭഗവാൻ ഏൽപ്പിച്ചിരുന്നത്. അങ്ങനെയുള്ള ശങ്കരാചാര്യർ ശാരീരിക ഭാഷ്യം രചിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുവർത്തികൾ എന്നറിയപ്പെടുന്നവർ ശ്രീമദ് ഭാഗവതത്തെ ഒരു നൂതന അവതരണമായി കരുതി കഠിനമായി എതിർത്തു. മായാവാദ പ്രസ്ഥാനം ഭാഗവതത്തിനെതിരായി നടത്തുന്ന പ്രചാരണങ്ങളാൽ നാം വഞ്ചിക്കപ്പെടരുത്. ഈ ആമുഖ ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവതം പരമഹംസന്മാരെയും മാത്സര്യം എന്ന ഭൗതിക രോഗാവസ്ഥയിൽ നിന്നും പരിപൂർണ മോചനം നേടിയവരെയും ഉദ്ദേശിച്ചുള്ളതാകുന്നു. അപ്പോൾ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിന്റെ തുടക്കത്തിലുള്ള ശ്ലോകം, ഒന്നാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായം 2-ാമത്തെ ശ്ലോകം എല്ലാരും പഠിച്ച ശ്ലോകമാണ്. ഓർമ്മയുണ്ടോ? ചൊല്ലാൻ പറ്റുമോ? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതല്ലേ മാതാജി? അതെ അതെ. ധർമ്മ പ്രോത്സിത കൈതവോ അത്ര പരമോ നിർമ്മത്സരണം സദാ വേദ്യം വാസ്തവമത്രേ വസ്തുശിവതം താപത്രയ ഉന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനേ കൃതേ കിം വാ പരൈരീശ്വരക സത്യോ കൃത്യവരുദ്വതേ യത്ര കൃതിഭി ശുശ്രൂഷി പിത്തക്ഷണാത്. ഹരേ കൃഷ്ണ മാതാജി. ഇതിങ്ങനെ ഇടയ്ക്ക് നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാനും പറ്റും അല്ലെ. അതുകൊണ്ടാണ് ഞാൻ ചൊല്ലാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതം പരമഹംസന്മാരെയും മാത്സര്യം എന്ന ഭൗതിക രോഗാവസ്ഥയിൽ നിന്നും പരിപൂർണ മോചനം നേടിയവരെയും ഉദ്ദേശിച്ചുള്ളതാകുന്നു. അപ്പൊ ഭാഗവതം 1-ാമത്തെ സ്കന്ധം 1-ാമത്തെ അധ്യായം 2-ാമത്തെ ശ്ലോകത്തിൽ ധർമ്മ പ്രോഞ്ചിത കൈതവ എന്നാണ് പറയുന്നത് അല്ലെ. അതായത് കൈതവ ധർമ്മം പ്രോഞ്ചിത, ഉപേക്ഷിച്ച ആളുകൾക്ക്, നിർമത്സരാണാം സദാ, മത്സരബുദ്ധി ഇല്ലാത്ത ഭക്തന്മാർക്ക് മാത്രം വേദ്യം അല്ലെ മനസ്സിലാകുന്നതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നു. ഇപ്പോ ശങ്കരാചാര്യരെ ഈ ഭാഷ്യം, ശാരീരിക ഭാഷ്യം കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? ഭൗതികമായിട്ട് ആസക്തിയുള്ള ആളുകൾ മാത്രമാണ് അതിൽ വരുന്നത്. പക്ഷെ ഭാഗവതത്തിലേക്ക് വരുന്നത് ആരാണ്? ഈ ഭൗതികമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച ആളുകളാണ്. അതാണ് അതിന്റെ വ്യത്യാസം. ഭൗതിക സൃഷ്ടിക്ക് അതീതനാണ് പരമദിഗോത്തമ പുരുഷനായ നാരായണ ഭഗവാൻ എന്ന് ശ്രീപാദ ശങ്കരാചാര്യർ തന്നെ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും മായാവാദി സന്യാസിമാർ പരമദിവ്യോത്തമ പുരുഷനോട് അസൂയുള്ളവരാണ്. മായാവാദി സന്യാസികൾക്ക് ശ്രീമദ് ഭാഗവതം പ്രാപ്യമല്ല. എന്നാൽ ഭൗതിക അസ്തിത്വങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ യഥാർത്ഥ ഔത്സുക്യമുള്ളവർ ശ്രീമദ് ഭാഗവതത്തെ ശരണം പ്രാപിക്കേണ്ടതാണ്. എന്തെന്നാൽ ശ്രീമദ് ഭാഗവതം ശുഗദേവ ഗോസ്വാമിയുടെ അതരങ്ങളിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. അതീന്ദ്ര നിരപേക്ഷ സത്യത്തെ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പരിപൂർണമായി ദർശിക്കുവാൻ ശ്രീമദ് ഭാഗവതം ഒരാളെ കഴിവുള്ളവനാക്കി തീർക്കുന്നു. ശ്രീമദ് ഭാഗവതം ശുഗദേവ ബ്രഹ്മർഷിയാൽ നൽകപ്പെട്ടിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ അതരങ്ങളിലൂടെ വന്നിട്ടുള്ളതാണ്. ആ ഭാഗവതം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ അല്ലെ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ ഇങ്ങനെ വ്യത്യസ്തമായ തലത്തിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രീമദ് ഭാഗവതം സഹായിക്കുന്നു. പിന്നെ മായാവാദി സന്യാസികൾക്ക് പക്ഷേ ശ്രീമദ് ഭാഗവതം പ്രാപ്യമല്ല. എന്നിരിക്കലും ശങ്കരാചാര്യർ എന്ത് പറഞ്ഞിട്ടുണ്ട് നമുക്കൊക്കെ അറിയാം അല്ലെ. എന്താണ്? ഭജഗോവിന്ദം എല്ലാവരും കേട്ടിട്ടുണ്ടോ? ഭജഗോവിന്ദം
ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഭഗവാനെ ഭജിക്കാത്തവരെ മൂഢൻ എന്നാണ് ശങ്കരാചാര്യർ വിളിക്കുന്നത്. ഭഗവാനെ ഭജിക്കലാണ് നമ്മുടെ ആവശ്യം അല്ലെ. അത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ശങ്കരാചാര്യർ. അതുപോലെ അടുത്ത വരിയിൽ എന്ത് പറഞ്ഞു? സംപ്രാപ്തേ സന്നിഹിതേ കാലം നഹി നഹി രക്ഷതി ദുഃഖങ്കരണേ. അതായത് വയസ്സായിട്ടുള്ള ആളുകള് സംസ്കൃതമൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് കണ്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ വ്യാകരണങ്ങളൊന്നും പഠിച്ചിട്ട് യാതൊരു പ്രയോജനം ഇല്ല. ഭഗവാനെ വിളിക്കുക, ഗോവിന്ദനെ ഭജിക്കുക, ഇത്രേ വേണ്ടതുള്ളൂ. അത് വ്യക്തമായിട്ട് അറിയുന്ന ആളായിരുന്നു ശങ്കരാചാര്യർ. കാരണം ശങ്കരാചാര്യർ മഹാദേവന്റെ തന്നെ വിസ്തരണമാണ്. ആരാണ് ഇരുട്ടിൽ? എന്തുകൊണ്ടാണ് അവർ ഇരുട്ടിൽ കഴിയുന്നത്? സംസാരിണ, അവർ ശിക്ഷ അനുഭവിക്കുന്നു. അവർ കൃഷ്ണനെ മറന്നതിനാൽ അവർ കൃഷ്ണന്റെ പരമാധികാരത്തെ ധിക്കരിച്ചു. അവരെ ഇരുട്ടിലേക്ക് തള്ളുന്നു. ഗവൺമെന്റിന്റെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരാളെ ജയിലിലേക്ക് കുറ്റവാളികളായി അടയ്ക്കുന്നു. അതുപോലെ കൃഷ്ണ ബഹിർമുഖ ഹായ് ഭോഗ വാംചാക്കരെ, കൃഷ്ണനെ സേവിക്കാൻ മറന്ന് സ്വതന്ത്രമായി തുടരാൻ ആഗ്രഹിക്കുന്ന ഈ തെമ്മാടികൾ അവരെ ജയിലിൽ മായയിൽ ദാസന്മാരാക്കുന്നു, കുറ്റവാളിയെ പോലെ. ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ നിയമം പ്രശ്നമല്ല, ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയും. ശരി, ഇവിടെ വരൂ, നിങ്ങളെ നിർബന്ധിക്കുക, ഉറങ്ങുക, ഇവിടെ തന്നെ തുടരുക. ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഞാൻ ദൈവത്തെ കാര്യമാക്കുന്നില്ല എന്ന് ധിക്കരിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമല്ലായിരിക്കാം, പക്ഷെ മായ അവിടെയുണ്ട്. നിന്നെ ചവിട്ടുകയും നിന്നെ അതിലിടുകയും ചെയ്യും. അത് നീ ഭഗവാനെ കാര്യമാക്കുവാൻ പഠിക്കും. അപ്പൊ ഇത് എന്താണ്? ആരാണ് ഇരുട്ടിൽ? ഇതാണ് ഒരു ഭൗതികവാദിയെ കുറിച്ചാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് സംസാരിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതികതയിൽ അമഗ്നനായിട്ടുള്ള ആ വ്യക്തികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ മറന്നുപോയി ഞാൻ ഈ ശരീരമാണെന്ന് വിചാരിച്ച് എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തലാണ് എന്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ജപിക്കാൻ തയ്യാറാവാത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത് ഇവിടെ. എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഒരു ഗവൺമെന്റ് നിയമം പാസ്സാക്കുന്നു അല്ലെ, ആ പാസ്സാക്കിയ നിയമം ഞാൻ അനുസരിക്കില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താ ചെയ്യേണ്ടത്? ശിക്ഷ കൊടുക്കണം അല്ലെ, അവരെ ജയിലിലടക്കണം. അതുപോലെ നമ്മൾ മായയുടെ ജയിലിലാണുള്ളത്. നമുക്ക് മായയെ കാണാൻ സാധിക്കില്ല. നമ്മള് പലവിധ ക്ലേശങ്ങളിലൂടെ നമ്മളെ പണിഷ് ചെയ്യാണ് മായ ചെയ്യുന്നത്. അപ്പൊ ഒടുവിൽ ഈ മായയുടെ ഈ പണിഷ്മെന്റ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മായ ആരാണ്? മമ മായ ദുരത്യ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ തന്നെ മായ, മമ മായ എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തയാണ് മായാദേവി. അപ്പൊ മായാദേവിക്ക് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടിയാണ് എന്ത്? ഈ ഭഗവാനെ ആശ്രയിക്കാത്ത, ഭഗവാന്റെ നാമം ജപിക്കാത്ത ആളുകളെ ശിക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ ആ ജോലിയാണ് മായാദേവി ചെയ്യുന്നത്. അപ്പൊ ആ ജോലി ചെയ്തു കഴിഞ്ഞാൽ എന്താ ഗുണം? അവസാനം ഗത്യന്തരം ഇല്ലാതെ അവരെ ഭഗവാനെ ആശ്രയിക്കാൻ പഠിക്കും. അതാണ് അതിന്റെ ഒരു നിയമം, പാസ്സാക്കിയിട്ടുള്ള നിയമം അങ്ങനെയാണ് ചെയ്യുന്നത്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. അടുത്ത ശ്ലോകം, 4ാമത്തെ ശ്ലോകമാണിത്. ഭൗതികതയെ കീഴടക്കാനുള്ള ഭാഗവത പാരായണത്തിന് മുമ്പ് ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായ നാരായണനെയും നരോത്തമനായ നരനാരായണ ഋഷിയെയും വിദ്യാദേവിയായ സരസ്വതി മാതാവിനെയും ശ്രീമദ് ഭാഗവത രചയിതാവായ ശ്രീല വ്യാസദേവനെയും സാദരം പ്രണമിക്കണം. അപ്പൊ ആദ്യം ആരെയാണ് പ്രണമിച്ചത്? ഗുരുവിനെയാണ് പ്രണമിച്ചത് അല്ലെ. പിന്നെ ഭഗവാനെയും അതുപോലെ സരസ്വതി ദേവി, വിദ്യാദേവതയായ സരസ്വതി ദേവിയെയും നമ്മള് പ്രണമിക്കണം എന്ന് പറയുന്നു. ഭൗതികതയെ കീഴടക്കാനുള്ള ഭാഗവത പാരായണത്തിന് മുമ്പ്, അതായത് നമ്മൾ എന്തിനു വേണ്ടിയാണ് ഭാഗവതം പാരായണം ചെയ്യുന്നത്? ഈ ഭൗതിക ലോകത്ത് നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി പരമദിവ്യോത്തമ പുരുഷനായ നാരായണനെയും നരോത്തമനായ നരനാരായണ ഋഷിയെയും, ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് നരനാരായണ ഋഷി അല്ലെ, അങ്ങനെയുള്ള നരനാരായണ ഋഷിയെയും വിദ്യാദേവതയായ സരസ്വതി ദേവിയെയും നമ്മള്, അതുപോലെ ഭാഗവത രചയിതാവായിട്ടുള്ള ശ്രീല വ്യാസദേവനെയും, ഇവര് 4 പേരെയും സാദരം പ്രണമിക്കണം എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പോയിന്റ് ഈ ഒരു പർപ്പോട്ടിലുണ്ട്. മൂഢന്മാർ പുരാണങ്ങൾക്ക് വേദങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ലെന്ന് അഭിപ്രായപ്പെടും. എന്നാൽ പലതരക്കാരായ ജനങ്ങളെ ഉദ്ദേശിച്ചുള്ള വേദാനുബന്ധ വിശദീകരണങ്ങളാണ് പുരാണങ്ങൾ. എല്ലാ മനുഷ്യരും തുല്യരല്ല. സത്വഗുണപ്രധാനികളായ മനുഷ്യരുണ്ട്. എന്നാൽ ചിലർ
രജോ ഗുണ പ്രധാനികളും മറ്റു ചിലരാകട്ടെ തമോ ഗുണ പ്രധാനികളുമാകുന്നു. നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടത്തിൽ നിന്നും മുക്തനാകാനും അങ്ങനെ അവരുടെ നഷ്ടപ്പെട്ട അവസ്ഥ ക്രമേണ വീണ്ടെടുക്കാനും ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും പ്രയോജനകരമാകും വിധം പുരാണങ്ങളെ വിഭജിച്ചിരിക്കുന്നു. പുരാണ പാരായണം നടത്തേണ്ടത് എപ്രകാരമായിരിക്കണമെന്ന് ശില സൂത ഗോസ്വാമി കാണിച്ചു തരുന്നു. വേദസാഹിത്യങ്ങളുടെയും പുരാണങ്ങളുടെയും പ്രഭാഷകനാകാൻ അഭിലഷിക്കുന്ന ഒരാൾ ഇവ പിന്തുടരേണ്ടതാണ്. ഭൗതിക പ്രതിബന്ധങ്ങളിൽ നിന്നും ശാശ്വതമായി സ്വതന്ത്രരാകാൻ അഭിലഷിക്കുന്നവരെ സവിശേഷമായി ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു പരിശുദ്ധ പുരാണമായ ശ്രീമദ് ഭാഗവതം. അപ്പോ ഈ ഒരു ഇതിനകത്ത് എന്താ പറയുന്നത്, നമ്മള് ഭഗവത്ഗീതയിലും കണ്ടിട്ടുണ്ട്. നമ്മള് പലതരത്തിലുള്ള ആളുകളുണ്ട് അല്ലെ. ആ പലതരത്തിലുള്ള ആളുകൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള മാർഗങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവത്ഗീതയിൽ നമ്മള് ധ്യാനയോഗം പറയുന്നുണ്ട്, ബുദ്ധിയോഗം പറയുന്നുണ്ട്, ജ്ഞാനയോഗം പറയുന്നുണ്ട്, ഭക്തിയോഗം പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ നമ്മൾ ഈ പല പല ആളുകൾക്ക് എല്ലാവരും ഒരുപോലെ ഭാഗവതം കേൾക്കാൻ യോഗ്യരാവണം, അല്ലെങ്കിൽ അതിനും മാത്രം ഉയർന്ന തലത്തിൽ എത്തിയിരിക്കണം എന്നില്ല. അതുകൊണ്ട് താഴേക്കിടയിലുള്ള ആളുകൾക്ക് ഏത് വഴിയിലൂടെ പോകാം? പുരാണങ്ങളൊക്കെ കേട്ട് അല്ലെ, നമ്മൾ രാമായണം, മഹാഭാരതം അങ്ങനെയുള്ള പുരാണങ്ങളൊക്കെ വായിച്ച് അവർക്ക് ഭക്തിയിലേക്ക് പടിപടിയായിട്ട് ഉയരാൻ സാധിക്കും. പക്ഷെ ശ്രീമദ് ഭാഗവതം ആരെയാണ് സവിശേഷമായി ഉദ്ദേശിച്ചിട്ടുള്ളത്? ശാശ്വതമായിട്ട്, അതായത് ഈ ഭൗതിക പ്രതിബന്ധങ്ങളിൽ നിന്നും മുക്തരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുള്ള പുരാണമാണ് ഇത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. പരാഭവസ്താവാത് അബോധജാതോ യാവാൻ ന ജിജ്ഞാസത ആത്മതത്വം യാവത് ക്രിയാസ്തത്വാദ് ഇദം മനോ വൈ കർമാത്മകം യേന ശരീരബന്ധഃ. ജീവിതത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം ഒരാൾ പരാജയപ്പെടുകയും അജ്ഞതയിൽ നിന്നുണ്ടാകുന്ന ദുരിതങ്ങൾക്ക് വിധേയനാകുകയും ചെയ്യുന്നു. അത് പാപമായാലും പുണ്യമായാലും കർമ്മത്തിന് അതിൻ്റെതായ പ്രവർത്തനങ്ങളുണ്ട്. ഒരു വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള കർമ്മത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിനെ കർമാത്മകം എന്ന് വിളിക്കുന്നു. ഫലോദ്ദേശ പ്രവർത്തനത്താൽ നിറമുള്ളതാണ്. മനസ്സ് അശുദ്ധമായിരിക്കുന്നിടത്തോളം കാലം ബോധം ശുദ്ധമല്ല. ഫലോദ്ദേശ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നിടത്തോളം അയാൾ ഒരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരും. ഇത് ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 5-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ആത്മീയ മൂല്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം കാലം ഒരാള് പരാജയപ്പെടും എന്നാണ് പറയുന്നത്. അതായത് ആ വ്യക്തിക്ക് ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. ആ വ്യക്തി എന്ത് ചെയ്യും? കുറെ കാമ്യകർമ്മങ്ങൾ ചെയ്യും അല്ലെ. പുണ്യം ഉണ്ടാവും, കുറെ പാപം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള പുണ്യപാപങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മനസ്സ് എന്തായിരിക്കും? മനസ്സ് ഒരിക്കലും അശുദ്ധമായിരിക്കും. മനസ്സ് എപ്പോഴും അശുദ്ധമായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഫലോദ്ദേശ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മനസ്സ് അശുദ്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പുണ്യവും പാപവും അനുഭവിക്കാൻ ആ വ്യക്തി എന്ത് ചെയ്യേണ്ടി വരും? വീണ്ടും വീണ്ടും ഓരോ ഭൗതിക ശരീരം എടുത്ത് ഇവിടെ ജനിച്ചു മരിച്ചുകൊണ്ട് ജന്മമരണ ചക്രത്തിൽ വന്നുകൊണ്ടേയിരിക്കണം. മുനയസ്സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യത്കൃത കൃഷ്ണ സംപ്രശ്നോ യേനാത്മാസു പ്രസീദതി. അല്ലയോ മുനിമാരെ, നിങ്ങൾ എന്നോട് ആരാഞ്ഞവയൊക്കെ ഭഗവത് സംബന്ധിയാകയാൽ മൂല്യമുള്ളവയാകുന്നു എന്ന് മാത്രമല്ല, അവയൊക്കെ ലോകക്ഷേമ സാങ്കത്യമുള്ളവയുമാകുന്നു. ഇവണ്ണമുള്ള അന്വേഷണങ്ങൾക്ക് മാത്രമേ ആത്മാവിനെ പൂർണ്ണ സംതൃപ്തനാക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോ മുനിമാരോട് ഋഷി, അതായത് ശൗനകാദി മഹർഷിമാര് ചോദിച്ച 6 ചോദ്യങ്ങൾ, അതേക്കുറിച്ചാണ് ഇവിടെ സൂത ഗോസ്വാമി പറയുന്നത്. ഇപ്പൊ ഇതുവരെ പ്രണമിച്ചു കഴിഞ്ഞു അല്ലെ. ഗുരുവിനെ പ്രണമിച്ചു, ഭഗവാനെ പ്രണമിച്ചു, നരനാരായണ ഋഷിയെ പ്രണമിച്ചു, സരസ്വതി ദേവിയെ പ്രണമിച്ചു, ശ്രീല വ്യാസദേവനെ പ്രണമിച്ചു. ഇനി ഉത്തരം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങാണ് സൂത ഗോസ്വാമി. അല്ലയോ മുനിമാരെ, നിങ്ങൾ എന്നോട് ആരാഞ്ഞവയൊക്കെ ഭഗവത് സംബന്ധിയാകയാൽ ഭഗവാനെ സംബന്ധിക്കുന്നതാണ് അവയൊക്കെ. അതുകൊണ്ട് ലോകക്ഷേമത്തിന് ഉതകുന്നതാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മാത്രമേ, അന്വേഷണങ്ങൾക്ക് മാത്രമേ ആത്മാവിനെ പൂർണ്ണ തൃപ്തനാക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പൊ ആത്മാവിന് സംതൃപ്തി വരണമെങ്കിൽ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ആത്മീയമായ പുരോഗതിക്ക് സംബന്ധിക്കുന്ന കാര്യങ്ങൾ ആവണം നമ്മൾ ചോദിക്കുന്നത്. കൃഷ്ണ സംപ്രശ്നോ, കൃഷ്ണനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. എല്ലാ വേദ അന്വേഷണങ്ങളുടെയും സത്ത അതാണ് എന്ത്? കൃഷ്ണ സംപ്രശ്നം. കൃഷ്ണനെ സംബന്ധിക്കുന്നതാണെന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ വേദ അന്വേഷണങ്ങളുടെയും സത്ത. ഭഗവാൻ വേദൈസ്യ സർവേ അഹമേവ വേദ്യോ പറഞ്ഞിട്ടുണ്ടല്ലേ. 15:15 ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിലൂടെയൊക്കെ അറിയേണ്ടത് എന്നെ തന്നെയാണ്. അപ്പൊ വേദങ്ങളെ കുറിച്ച് തന്നെയാണ്, ആ വേദം തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ചാകുമ്പോൾ അതെന്താണ്? അത് വേദം തന്നെയാണ്.
ലോകമംഗളം. കൃഷ്ണനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ലോകത്തിന് ശുഭകരമാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യമാകുമ്പോൾ അതെന്താണ്, ലോകത്തിന് മുഴുവൻ നന്മ വരുന്നതാണ്. ഏനാത്മാ സുപ്രസീദതി. കൃഷ്ണകഥ ആത്മാവിന് പൂർണ്ണ സംതൃപ്തി നൽകുന്നു. ഏനാത്മാ, നമ്മുടെ ആത്മാവിന് സന്തോഷം തരുന്നതാണ്. ഭഗവാനെ സംബന്ധിക്കുന്ന കഥകളും ലീലകളും ഒക്കെയും നമ്മുടെ ആത്മാവിന് സമ്പൂർണമായിട്ടുള്ള സന്തോഷം പ്രദാനം ചെയ്യും. ലോകമംഗളം. കൃഷ്ണൻ വളരെ മനോഹരമാണ്. ഭവദ്ഭിർ ലോകമംഗളം. കൃഷ്ണ സംപ്രക്ഷണം. കൃഷ്ണനെ കുറിച്ച് അന്വേഷിച്ചതിനാൽ അത് ലോകമംഗളമാണെന്ന് സുത ഗോസ്വാമി പറഞ്ഞു. അത് മുഴുവൻ ലോകത്തിനും വളരെയധികം ഗുണം ചെയ്യും. ഈ സങ്കീർത്തന പ്രസ്ഥാനം അങ്ങനെയാണ്. നമ്മൾ എവിടെ പോയാലും മുഴുവൻ അന്തരീക്ഷത്തെയും ശുദ്ധീകരിക്കുകയാണ്. അത് ഇന്ത്യയിലല്ല, ലോകമെമ്പാടും നമുക്ക് ശാഖകളുണ്ട്. ആഫ്രിക്കയിൽ ആ കറുത്ത വർഗക്കാർ പോലും അങ്ങനെയാണ്. കാരണം ആത്മീയ ലോകത്ത് കറുത്തവർ, വെളുത്തവർ എന്നിങ്ങനെയുള്ള പരിഗണനയില്ല. കാരണം അത് ആത്മീയ വേദിയാണ്. ശ്രീ പ്രഭുപാദർ കൊൽക്കത്തയിൽ മാർച്ച് 5, 1972 പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോ കൃഷ്ണാബോധവും ഇപ്പൊ എങ്ങനെയാണോ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് സർവ്വലോകമംഗളത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ആരാഞ്ഞത്, അതുപോലെ ചില പ്രഭുപാദർ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന കാര്യം, ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യമാണ് ലോകമെമ്പാടും പ്രചരിപ്പിച്ചത്. അപ്പോ അവിടെ അമേരിക്കക്കാരെന്നോ കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഒന്നും ഒരു വ്യത്യാസവും ഭഗവാൻ ഇല്ല. ഭഗവാൻ എല്ലാവരും ഒരുപോലെയാണ് അല്ലെ. ഭഗവാൻ നമ്മുടെ ആത്മാവിന്റെ തലത്തിൽ, നമ്മുടെ ഭാവമാണ് ഭഗവാൻ വേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യമോ പ്യൂരിറ്റിയോ ഒന്നും ഭഗവാൻ നോക്കാറില്ല. തോമാര ഹൃദോയെ സദാ ഗോവിന്ദ വിശ്രാം ഗോവിന്ദ കൊഹേന മോര വൈഷ്ണവ പാരൻ. നിന്റെ ഹൃദയം എപ്പോഴും ഭഗവാൻ ഗോവിന്ദന്റെ വിശ്രമ സ്ഥലമാണ്. ഭഗവാൻ ഗോവിന്ദൻ പറയുന്നു, വൈഷ്ണവന്മാർ എന്റെ ഹൃദയത്തിലാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ എന്താണ്, ഭഗവാൻ പറയാണ് എല്ലാവരും നമ്മുടെ ഹൃദയം എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്ന, ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന ഒരാളിന്റെ ഹൃദയം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്രമ സ്ഥലമാണ്. നമ്മള് ഇപ്പൊ നേരത്തെ ചൊല്ലിയ അതേ ശ്ലോകത്തിന്റെ അവസാനം എന്താണ്, സദ്യോ ഹൃദ്യ വരുദ്യതേത്ര ഋതുഭി ശുശ്രൂഷു വിസക്ഷണ. നമ്മള് ശ്രദ്ധയോടുകൂടി ശ്രീമദ് ഭാഗവതം പഠിക്കുമ്പോ അയാളുടെ ഹൃദയത്തിൽ അപ്പൊ തന്നെ ഭഗവാൻ കയറിയിരിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ ആ വ്യക്തിയുടെ, ആ ഭക്തന്റെ ഹൃദയത്തിൽ കയറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയുടെ ഹൃദയം എന്ന് പറയുന്നത് ഭഗവാന്റെ വാസസ്ഥലമാണ്, വിശ്രമ സ്ഥലമാണ് എന്നാണ് പറയുന്നത്. ഇനി ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയാണ് 6ാമത്തെ ശ്ലോകത്തിൽ. സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരഥോക്ഷജേ അഹൈതുകീ അപ്രതിഹതാത്മാ സുപ്രസീദതി. സർവാതിശായിയായ ഭഗവത് ഭക്തിയുത സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമധർമ്മം. അത്തരം ഭക്തിയുത സേവനം നിശ്ചയമായും അഹൈതുകവും നിർവിഘ്നവും ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതുമായിരിക്കണം. ഇപ്പോ എന്താണ് ലോക നന്മ, എല്ലാവർക്കും നന്മ വരുന്ന ഒരു കാര്യം അതെന്താണ് എന്നാണ് സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ ഇവിടെ പറയുന്നത്, സവൈ പുംസാം പരോധർമ്മ. സ പറഞ്ഞ അങ്ങനെയുള്ള വ്യക്തി, വൈ പറഞ്ഞ നിശ്ചയമായും എന്നാണ് അർത്ഥം. പുംസ എന്ന് പറഞ്ഞ ഓരോ വ്യക്തിക്കും അല്ലെ, ഓരോ മനുഷ്യനും. പരോധർമ്മോ പറഞ്ഞ പരമമായ ധർമ്മം. യഥോ ഭക്തിർ അധോക്ഷജേ, ഭഗവാൻ അധോക്ഷജനായിട്ടുള്ള, അധോക്ഷജൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു നാമമാണ്. അധോക്ഷജനായിട്ടുള്ള ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക. ഈ അധോക്ഷജ എന്ന വാക്കിനും അങ്ങനെ ഉണ്ട്. അധ എന്ന് പറഞ്ഞാല് പുറകില് അല്ലെ. അക്ഷജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കണ്ണുകളാണ്. അപ്പൊ കണ്ണിന് കാണാൻ പറ്റാത്ത അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാൻ. അഹൈതുകി അപ്രതിഹത. അഹൈതുകി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു കാരണമില്ലാതെ, ഹേതുവില്ലാതെ. അപ്രതിഹത എന്ന് പറഞ്ഞാൽ നിർവിഘ്നം. യയാത്മാ സുപ്രസീദതി. അപ്പൊ അങ്ങനെയുള്ള പ്രവൃത്തിയാണ് എന്ത്, യയാത്മാ, നമ്മുടെ ആത്മാവിനെ സന്തോഷം തരുന്നത്, സംതൃപ്തി തരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. സർവാതിശായിയായ ഭഗവത് ഭക്തിയുത സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമധർമ്മം. അത്തരം ഭക്തിയുത സേവനം നിശ്ചയമായും അഹൈതുകവും നിർവിഘ്നവും ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതും ആയിരിക്കണം. ഇതൊക്കെ പഠിക്കേണ്ട ശ്ലോകമായിരിക്കും. ഇത് നമുക്ക് ഇങ്ങനെ ഓരോ വേർഡ് ബൈ വേർഡ് മീനിങ് മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ച എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ശ്ലോകമാണ്. ഋഷിമാരുടെ ആദ്യ ചോദ്യത്തിനുള്ള ഉത്തരമാണിത്. പരമോന്നത ധർമ്മം, പരോധർമ്മം ശുദ്ധമായ ഭക്തി സേവനമാണ്. അത് പൂർണ്ണ സംതൃപ്തി നൽകുന്നു. ശില പ്രഭുപാദർ നൽകിയ നേരിട്ടുള്ള പാത, കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രക്രിയ. അതാണ് എന്ത്, ഭക്തിമാർഗം അല്ലെ. ഭക്തിമാർഗമാണ് ശില പ്രഭുപാദർ നമുക്കൊക്കെ തന്നിട്ടുള്ളത്. ഇനി ഇവിടെ കാറ്റഗറൈസ് ചെയ്യാണ് ഈ പെർപോർട്ടിലുള്ള കാര്യം തന്നെയാണ് ഇതൊക്കെ വരുന്നത്. പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും. പ്രവൃത്തി മാർഗം എന്ന് പറയുന്നത് എന്താണ്,
ഇന്ദ്രിയാനുഭൂതിയുടെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന മാർഗമാണ് പ്രവൃത്തി മാർഗം. ഇനി നിവൃത്തി മാർഗം എന്ന് പറയുന്നതോ മുക്തിയുടെ മാർഗമാണ്. അത് ത്യാഗത്തിന്റെ പാതയാണ്. പ്രവൃത്തി മാർഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ദ്രിയാസ്വാദനത്തിന്റെ പാതയാണത്. അത് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളതാണ്. ഏറ്റവും താഴ്ന്ന ഒരു പാതയാണ് ഈ പ്രവൃത്തി മാർഗം എന്ന് പറയുന്നത്. ഈ ഭൗതിക അസ്തിത്വമാണ് എന്ത്? പ്രവൃത്തി മാർഗത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. താത്കാലികവും മിഥ്യയും ദുരിതങ്ങൾ നിറഞ്ഞതുമാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതി അശാശ്വതം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ, അതുകൊണ്ട് അത് താൽക്കാലികം എന്നർത്ഥം. അതുപോലെ ദുഃഖാലയം എന്നും ഭഗവാൻ, ദുഃഖാലയം അശാശ്വതം എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അശാശ്വതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താൽക്കാലികമാണ്. ദുഃഖാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ദുരിതങ്ങൾ നിറഞ്ഞതാണ്, അത് മിഥ്യയാണ്, അത് പെർമനന്റ് ആയിട്ടുള്ളതല്ല. അതുകൊണ്ടാണ് അത് മിഥ്യ എന്ന് പറയുന്നത്. ഇനി നിവൃത്തി മാർഗമോ? നിവൃത്തി മാർഗം എന്ന് പറയുന്നത് ത്യാഗത്തിന്റെ പാതയാണ്. അത് ഉയർന്ന തലത്തിലുള്ളതാണ്. ആത്മീയമായ അസ്തിത്വമാണ് നിവൃത്തി മാർഗം കൊണ്ട് ഉണ്ടാകുന്നത്. ശാശ്വതവും അറിവ് നിറഞ്ഞതും ആനന്ദപൂർണവുമാണ്. അപ്പോൾ പെർമനന്റ് ആണ് അല്ലെ. സനാതനഹ ഭഗവാൻ പറയുന്ന വാക്കാണത് അല്ലെ. സനാതന, നമ്മളൊക്കെ സനാതനരാണ്, എപ്പോഴും ശാശ്വതരായിട്ടുള്ളതാണ്. പിന്നെ അറിവ് നിറഞ്ഞത് ജ്ഞാനപൂർണമാണ്. അതായത് നമുക്കറിയാം നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, ഇതൊക്കെ അറിഞ്ഞ ഒരാളാണ് എന്ത്? ഒരു മുക്താത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ നിവൃത്തി മാർഗത്തിലൂടെ നമുക്ക് കിട്ടുന്നത് ശാശ്വതമായിട്ടുള്ള ഒരു അസ്തിത്വമാണ്. അത് ആത്മീയമായ അസ്തിത്വമാണ്. അതിന് ജ്ഞാനമുണ്ട്, അറിവുണ്ട്, ആനന്ദപൂർണവുമാണ്. കാരണം ഭഗവാൻ ആരാണ്? സത്യ ചിത്ത ആനന്ദമാണ്. അപ്പൊ അതേ കാറ്റഗറിയിൽ വരുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ഈ ശരീരം പക്ഷെ എന്താണ്? ടെമ്പററിയാണ്. ഈ ഭൗതിക ലോകത്തുള്ളതൊക്കെയും ടെമ്പററിയാണ്. നമ്മൾ ഭഗവാന്റെ തന്നെ ഈ വാംശോ ജീവനോഗ്യം, ഭഗവാന്റെ ശാശ്വത അംശമായതുകൊണ്ട് തന്നെ നമ്മളും സനാതനരാണ്. അത് നിവൃത്തി മാർഗത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ധർമ്മം എന്നാൽ ഒരാളുടെ ജീവിതത്തെ നിലനിർത്തുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനെ നിർവചിക്കുന്ന സ്വഭാവം എന്നും വിളിക്കുന്നു. അത് മാറ്റാൻ കഴിയില്ല. അത് പാരഗ്രാഫ് ഞാൻ വായിക്കാം. പരമേശ്വരനുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ജീവജാലങ്ങൾ നിലനിൽക്കൂ. ഭഗവാന്റെ ദാസനാവുക എന്നതാണ് ജീവന്റെ ശരിയായ സ്ഥാനം. ഇത് മാത്രമേ ആത്മാവിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തൂ, പൂർണ്ണ സന്തോഷം നൽകൂ. ഇനി ഉത്കണ്ഠയില്ല. പരമമായ തൊഴിൽ, പരമോന്നത ധർമ്മം, ശുദ്ധമായ ഭക്തി സേവനം ചെയ്യുക എന്നതാണ്. ഇതാണ് ധർമ്മത്തിന്റെ ഏറ്റവും ഉയർന്ന തത്വം. 1-ാം ക്ലാസ്. ധർമ്മം എന്നാൽ ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതോ അത് എന്നർത്ഥമാകിയാൽ ധർമ്മത്തെ ജീവനോപായമായി മനഃപൂർവ്വമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പരമപുരുഷനായ കൃഷ്ണനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെയും തന്റെ പ്രവർത്തനങ്ങളെയും സംയുക്തമാക്കുന്ന ഒന്നാകണം ഒരു ജീവാത്മാവിന്റെ അസ്തിത്വത്തിന്റെ നിലനിൽപ്പ്. ജീവാത്മാക്കളുടെ മുഖ്യ കേന്ദ്രം കൃഷ്ണനാകുന്നു. ജീവനുള്ള എല്ലാ ചര അചരങ്ങളിലും വെച്ച് സർവ്വ ആകർഷകനും ജീവാത്മാക്കളിലും ശാശ്വതമായവയിലും വെച്ച് ശാശ്വതമായ രൂപമുള്ളവനുമാകുന്നു ശ്രീകൃഷ്ണൻ. അത് 126-ാമത്തെ പേജാണ്. ഇത് എന്താണ് ധർമ്മം? ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതോ അത് എന്ന് അർത്ഥമാകുന്നു എന്നാണ് പറയുന്നത്. ധർമ്മത്തെ ജീവനോപമായി മനഃപൂർവ്വമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് എല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണ് അല്ലെ. യഥാർത്ഥ ധർമ്മം എന്താണ്? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാന്നുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്ന്. ഭഗവാൻ സർവ്വ ആകർഷകനാണ്, എല്ലാവരെയും ആകർഷിക്കുന്നയാളാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നു. കൃഷ്ണൻ സർവദാ പരിപൂർണനും മറ്റുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളുമാകുന്നു. അവിഭാജ്യ ഘടകവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം സേവകനും സേവിക്കപ്പെടുന്നവനും തമ്മിലുള്ളതാകുന്നു. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസരാണ് അല്ലെ. ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ് എന്നാണ് പറയുന്നത് ചൈതന്യ ചരിതാമൃതം. ഭഗവാന്റെ ദാസനാകുക എന്നതാണ് ജീവന്റെ ശരിയായ സ്ഥാനം. ഇത് മാത്രമേ ആത്മാവിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തൂ, പൂർണ്ണ സന്തോഷം നൽകൂ. പിന്നീട് ഉത്കണ്ഠയില്ല അല്ലെ. ഭഗവാന്റെ നിത്യദാസനായിട്ടുള്ള വ്യക്തിക്ക് ഉത്കണ്ഠയുടെ ആവശ്യമില്ല. അതാണ് നമ്മുടെയൊക്കെ യഥാർത്ഥ തൊഴിൽ എന്ന് പറയുന്നത്. പരമമായ തൊഴിൽ, പരമോന്നത ധർമ്മം, ശുദ്ധമായ ഭക്തി സേവനം ചെയ്യുക എന്നതാണ്. ഇതാണ് ധർമ്മത്തിന്റെ ഏറ്റവും ഉയർന്ന തത്വം. ഞാൻ ആരെയും സേവിക്കുന്നില്ല, ഞാൻ സ്വതന്ത്രനാണ് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അത് സാധ്യമല്ല. നിങ്ങൾ സേവിക്കണം. ആ സേവനത്തെ ധർമ്മം എന്ന് വിളിക്കുന്നു. ഉപ്പ് രസം ഉള്ളതുപോലെ പഞ്ചസാര മധുരമുള്ളതാണ്. മധുര രുചി പഞ്ചസാരയുടെ ധർമ്മമാണ്. മുളകിന്റെ രൂക്ഷഗന്ധം അതാണ് ധർമ്മം. അത് മാറാൻ കഴിയില്ല. പഞ്ചസാര ഉപ്പുരസമുള്ളതാണെങ്കിൽ നിങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. ഇത് പഞ്ചസാരയല്ല. അതുപോലെ ജീവജാലത്തിന് ഒരു സ്ഥിരമായ തൊഴിൽ കടമയുണ്ട്. അതാണ് സേവനം. ആ സേവനം വ്യത്യസ്ത പേരുകളിൽ നടക്കുന്നു. കുടുംബ സേവനം, രാജ്യസേവനം, സമൂഹ സേവനം, രാഷ്ട്ര സേവനം, മാനവിക സേവനം, അങ്ങനെ നിരവധി പേരുകൾ. എന്നാൽ സേവനം കൃഷ്ണന്റെ അതീന്ദ്രിയ സ്നേഹ സേവനത്തിലേക്ക് പോകുന്നില്ലെങ്കിൽ ഈ സേവനം പൂർണ്ണമാകില്ല. അതാണ് സേവനത്തിന്റെ പൂർണ്ണത. അതിനെ ധർമ്മം എന്ന് വിളിക്കുന്നു. ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
അപ്പോ ഇവിടെ പറയുന്നത് നമ്മൾ എല്ലാവരും എപ്പോഴും ആരെങ്കിലും ഒക്കെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, പക്ഷെ നമ്മൾ അത് അംഗീകരിച്ചു കൊടുക്കാറില്ല. അപ്പോ ഒരു എക്സാമ്പിൾ പറയാണ്, ഒരു സിഇഒ ആണ് ഒരു ഓഫീസിന്റെ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വലിയ കമ്പനിയുടെ സിഇഒ ആണെന്ന് വിചാരിക്കാം. അദ്ദേഹം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സുഖമില്ലെങ്കിൽ അവർക്ക് സേവനം ചെയ്തേ മതിയാവും അല്ലെ, അവരെ പിന്നെ കൂട്ടിക്കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട മരുന്ന് എടുത്തു കൊടുക്കുക, ഇതൊക്കെ അദ്ദേഹം ചെയ്തിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയാണത് അല്ലെ, അതുകൊണ്ട് ആ സേവനം അദ്ദേഹം ചെയ്യും. പക്ഷെ അത് നമ്മൾ ഒരിക്കലും അത് സേവനമാണ് എന്ന് വിചാരിച്ചല്ല ചെയ്യാൻ, അതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുക. അപ്പൊ എല്ലാവരും ആരെയെങ്കിലും സേവിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ജീവാത്മാവിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് ഈ സേവനം എന്ന് പറയുന്നത്. ഈ സ്വഭാവം എങ്ങനെ വന്നിട്ടുള്ളതാണ്? ഭഗവാന്റെ നിത്യസേവകരാണ് നമ്മളൊക്കെയും, അങ്ങനെ വന്നിട്ടുള്ളതാണ് ഈ സേവനം എന്ന് പറയുന്ന ബേസിക് സ്വഭാവം. പ്യോർ ഡിവോഷണൽ സർവീസ്. അന്യാഭിലാഷിതാ ശൂന്യം നാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. ഭക്തിരസാമൃത സിന്ധു 1:1-11 ശ്ലോകമാണിത്. ഫലപരമായ പ്രവർത്തനങ്ങളിലൂടെയോ ഊഹാപോഹങ്ങളിലൂടെയോ ഭൗതിക ലാഭത്തിനോ നേട്ടത്തിനോ ആഗ്രഹിക്കാതെ പരമപുരുഷനായ കൃഷ്ണന് അതീന്ദ്രിയമായ സ്നേഹസേവനം അർപ്പിക്കണം. അതിനെയാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് വിളിക്കുന്നത്. എന്താണ് ഭക്തിയുടെ സേവനം എന്ന് വ്യക്തമാക്കി തരുന്ന ശ്ലോകമാണിത് അല്ലെ. അന്യാഭിലാഷിതാ ശൂന്യം, മറ്റൊരാഗ്രഹവും ഇല്ലാതെ, വേറെ ഫലപരമായ പ്രവർത്തനങ്ങളിലൂടെയോ ഊഹാപോഹങ്ങളിലൂടെയോ ഭൗതിക ലാഭത്തിനോ നേട്ടത്തിനോ ആഗ്രഹിക്കാതെ, അതാണ് അന്യാഭിലാഷിതാ ശൂന്യം. പരമപുരുഷനായ കൃഷ്ണന് അതീന്ദ്രിയമായ സ്നേഹസേവനം അർപ്പിക്കുക, അതിനെയാണ് ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അഹൈതുക്കി, ഒരു ഉദ്ദേശവുമില്ല, കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ മാത്രം, മോക്ഷം പോലും വേണ്ട. അപ്പൊ അഹൈതുക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് അർത്ഥം. ഒന്നും വേണ്ട, ഭഗവാന്റെ സന്തോഷമായിട്ടിരിക്കാം. അപ്പൊ നമ്മളൊരു കുട്ടിക്ക്, ചെറിയൊരു കുട്ടി, 6 മാസമായ കുട്ടിക്ക് ഒരു അമ്മ ഭക്ഷണം കുറുക്കൊക്കെ കാച്ചി കൊടുക്കും അല്ലെ, ആ കുട്ടി സന്തോഷമായിട്ടിരിക്കണം എന്ന് മാത്രമേ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ അല്ലെ, വേറെ ഒരാഗ്രഹമില്ല. അതുപോലെ ആയിരിക്കണം നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ, ഭഗവാൻ സന്തോഷിക്കണം എന്ന് മാത്രമേ ആഗ്രഹിക്കാവുള്ളൂ. കൃഷ്ണദാസന്മാർ കൃഷ്ണനെ സേവിക്കുന്നത് ഏതെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. അഹൈതുക്കി, അതിനാൽ ഈ പദം പ്രയോഗിക്കുന്നു. അഹൈതുക്കി, യാതൊരു ഉദ്ദേശവും ഇല്ലാതെ, ഇതാണ് യഥാർത്ഥ ഭക്തി. അതിനാൽ ഈ ഭക്തി പദം ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ ബാധകമാകൂ. ഭൗതിക ലോകത്ത് ഭക്തി എന്ന പദത്തിന്റെ ഉപയോഗം സാധ്യമല്ല. കാരണം ഇവിടെ ഭക്തിയുടെ സേവനം എന്ന് വിളിക്കപ്പെടുന്നത് പ്രചോദിതമാണ്. അതിനാൽ ഈ ഭക്തിപദം കൃഷ്ണന് മാത്രമാകുന്നു. ഒരു ശുദ്ധ ഭക്തനെ ഒന്നും വേണ്ട, അതിനാൽ അതിനെ അഹൈതുക്കി എന്ന് വിളിക്കുന്നു. ഹേതു എന്നാൽ കാരണം എന്നാണ്. ഞാൻ ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഭഗവാനെ സേവിക്കുന്നത്, ഞാൻ തിരികെ ഭഗവാനിലേക്ക് മടങ്ങും, അതും കാരണമാണ്. അഹൈതുക്കി, കാരണമില്ല, കൃഷ്ണൻ എനിക്ക് പ്രിയപ്പെട്ടതാണ്, ഞാൻ സേവിക്കണം, അതാണ് ശുദ്ധമായ ഭക്തി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മള് ഭഗവാനിലേക്ക് മടങ്ങി പോകാൻ വേണ്ടിയാണ് ഞാൻ ഭക്തി ചെയ്യുന്നത് എന്ന് വിചാരിച്ചാൽ അതും എന്താണ്? അതും ഒരു കാരണമാണ് അല്ലെ. അപ്പൊ ആ കാരണവും വേണ്ട, നമുക്ക് എന്തേ വേണ്ടതുള്ളൂ? നമ്മുടെ സേവനം കൊണ്ട് ഭഗവാൻ സന്തോഷമായിട്ടിരിക്കണം എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടാകാവുള്ളൂ. അപ്രതിഹത, ഒന്നിനും തടയിടാൻ കഴിയില്ല, മുൻവ്യവസ്ഥകൾ ഒന്നുമില്ല. അതായത് നിർവിഘ്നം, എങ്ങനെയാണോ ഒരു നദി ഇങ്ങനെ ഒഴുകി പോകുന്നത് അതുപോലെ ആയിരിക്കണം നമുക്ക് ഭഗവാനുള്ള സേവനങ്ങൾ. അപ്രതിഹത, ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല. അപ്രതിഹത, കടക്കാരനാകാതെ, ഒരു തടസ്സവും ഇല്ലാതെ. സ്നേഹത്തെ ഒരു ഭൗതിക തടസ്സങ്ങൾ കൊണ്ടും തടയാനാവില്ല. ഞാൻ വളരെ ദരിദ്രനാണ്, എനിക്ക് എങ്ങനെ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയും? ഞാൻ വളരെ ധനികനാണ്, അല്ലെങ്കിൽ ഞാൻ കറുത്തവനാണ്, ഞാൻ വെളുത്തവനാണ്, ഞാൻ ഇതാണ്, ഞാൻ അതാണ്, നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഈ ഭൗതിക തടസ്സങ്ങൾക്ക് ഭഗവാനെ സ്നേഹിക്കുന്നതിന് ഒരു ബന്ധവുമില്ല. ഏതവസ്ഥയിലും നിങ്ങൾക്ക് ഭഗവാനെ സ്നേഹിക്കാം. നിങ്ങൾ ആ ഘട്ടത്തിൽ എത്തിയാൽ നിങ്ങൾ പൂർണ്ണമായും സന്തുഷ്ടരാകും. സ്വാമിൻ കൃതാർത്ഥോസ്മി വരം നയാചേ, എനിക്ക് ഇനി ഒരു വരവും ആവശ്യമില്ല, അതാണ് ജീവിതത്തിന്റെ പൂർണ്ണത. അതായത് നമുക്ക് ഒന്നും ആവശ്യമില്ലാതെ ഏതൊരു സിറ്റുവേഷനിലും ഭഗവാന് സേവനം ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുക, അതാണ് അപ്രതിഹത എന്ന് പറയുന്നത്. നാരായണ പരാ സർവേന കുതശ്ചന വിഭ്യതി സ്വർഗാപവർഗ നരകേശ്വ അപിതുല്യാർത്ഥ ദർശിനഃ. ശ്രീമദ് ഭാഗവതം 6-ാമത്തെ സ്കന്ധം 17-ാമത്തെ അധ്യായം 28-ാമത്തെ ശ്ലോകമാണിത്. പരമദിവ്യോത്തമ പുരുഷനായ നാരായണന്റെ ഭക്തിപൂർവമായ സേവനത്തിൽ മാത്രം ഏർപ്പെട്ടിരിക്കുന്ന ഭക്തർ ജീവിതത്തിന്റെ ഒരവസ്ഥയെയും ഒരിക്കലും ഭയപ്പെടുന്നില്ല. അവർക്ക് സ്വർഗീയ ഗ്രഹങ്ങൾ, മോചനം, നരകീയ ഗ്രഹങ്ങൾ എന്നിവയെല്ലാം ഒരുപോലെയാണ്. കാരണം അത്തരം ഭക്തർ ഭഗവാന്റെ സേവനത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ. അപ്പോ ഭക്തന്മാർക്ക് ഭഗവാന് സേവനം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് ഉദാഹരണം പറയുന്നത് വൃത്രാസുരനെയാണ്. വൃത്രാസുരൻ ആരാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ചിത്രകേതു മഹാരാജാവാണ് വൃത്രാസുരനായി വന്നിട്ടുള്ളത്. കഥ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല.
അപ്പൊ വൃത്രാസുരൻ ഇന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹം പറയാണ്, എന്നെ നീ വേഗം കൊന്നു കളഞ്ഞോളൂ, എനിക്ക് വേഗം ഭഗവാന്റെ അടുത്തേക്ക് പോകാലോ എന്നാണ് വൃത്രാസുരൻ അസുരനായി വന്നിട്ട് പോലും പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഭക്തന്മാർക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഭൗതികമായ എല്ലാത്തിൽ നിന്നും മുക്തനാവാൻ വേണ്ടിയല്ല, ഭഗവാന് ഒരു തടസ്സവും ഇല്ലാതെ സേവനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവര് ആഗ്രഹിക്കുന്നത്. അവര് സ്വർഗം പോലും ആഗ്രഹിക്കുന്നില്ല, നരകത്തിലായാലും പ്രശ്നമില്ല, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കണം എന്ന് മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ ധ്രുവ മഹാരാജാവ് പറഞ്ഞു, എന്റെ ഭഗവാനെ, ഞാനൊരു സമ്പന്നമായ ഭൗതിക സ്ഥാനം ആഗ്രഹിച്ചതിനാൽ ഞാൻ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. ഇപ്പോൾ എനിക്ക് അങ്ങയെ ലഭിച്ചു. മഹാദേവന്മാർക്കും പുണ്യാത്മാക്കൾക്കും രാജാക്കന്മാർക്കും എത്തിച്ചേരാൻ വളരെ പ്രയാസമുള്ളത്. ഞാനൊരു ഗ്ലാസ് കഷ്ണം അന്വേഷിച്ചു കൊണ്ടിരുന്നു, പക്ഷേ പകരം ഏറ്റവും വിലപ്പെട്ട ഒരു രത്നം കണ്ടെത്തി. അതിനാൽ അങ്ങയിൽ നിന്നൊരു അനുഗ്രഹവും ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിനാൽ വളരെ സംതൃപ്തനാണ്. അപ്പോ ധ്രുവമഹാരാജാവിന്റെ പ്രാർത്ഥനയില് ധ്രുവ മഹാരാജാവ് എന്തിനു വേണ്ടിയാണ് ഭഗവാനെ തപസ് ചെയ്തത്? അച്ഛനേക്കാൾ വലിയ രാജ്യം കിട്ടണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ്. അതിനെ ഇവിടെ ഉപമിച്ചിരിക്കുകയാണ്, ഒരു ഗ്ലാസ് കഷ്ണം, പൊട്ടിയ ഗ്ലാസ് കഷ്ണത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ എന്താ കൊടുത്തത്? ധ്രുവലോകവും കൊടുത്തു, ഭഗവാനെ തന്നെയും കൊടുത്തു, അല്ലെ? ഭഗവാന്റെ ഭക്തിയും കൊടുത്തു മഹാരാജാവിന്. അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാനെ തന്നെയാണ് ഭക്തന് കൊടുക്കുന്നത്. വാസ്തവത്തിൽ ഭഗവാന് അർപ്പിക്കുന്ന ഭക്തിയുത സേവനം എന്റെ സംതൃപ്തിക്ക് വേണ്ടിയല്ല, മറിച്ച് ഭഗവാന് ഭക്തിയുത സേവനം അർപ്പിക്കുമ്പോൾ സ്വയമേവ സംതൃപ്തനാകുന്നു. ഞാൻ ഭഗവാന് സേവനം അർപ്പിക്കും, അങ്ങനെ ഞാൻ വളരെയധികം സംതൃപ്തനാകും. അപ്പൊ നമ്മൾ ഭഗവാന് സേവനം കൊടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയല്ല, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സന്തോഷമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, നമുക്കും ആ ഒരു സന്തോഷം കിട്ടുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം ഞാൻ 10ാമത്തെ ശ്ലോകം വരെ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് സമയം അധികമായ കുഴപ്പമില്ലല്ലോ, കുറച്ച് സമയം, ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യാം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം നാനം ചായദഹൈതുകം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുത സേവന സമർപ്പണത്തിലൂടെ ഹൈതുക ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഷഡ ഐശ്വര്യങ്ങളുടെയും നാഥനാണ്, അല്ലെ? ഷഡ ഐശ്വര്യങ്ങളും ഉള്ളയാളാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാവുന്നത്? അഹൈതുകമായ ജ്ഞാനവും വൈരാഗ്യവും ഓൺ ദ സ്പോട്ടിൽ നമുക്ക് കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഭഗവാനിൽ ഉള്ളതാണ്, അല്ലെ? ഭഗവാനുമായിട്ട് നമ്മൾ സമ്പർക്കത്തിലാകുമ്പോ, ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനോട് സമ്പർക്കത്തിലാകുമ്പോ ഭഗവാന്റെ ഗുണങ്ങൾ നമ്മളിലേക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓൺ ദ സ്പോട്ടിൽ നമുക്ക് കിട്ടുന്നു എന്ത്? ഹൈതുകമായ ജ്ഞാനവും വൈരാഗ്യവും. ശ്രീകൃഷ്ണനോടുള്ള ഭക്തി അഹൈതുകി ആയ ജ്ഞാനവും ലോകത്തിൽ നിന്നുള്ള വൈരാഗ്യവും തൽക്ഷണം നേടാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. 1ഉം 2ഉം ചോദ്യങ്ങൾ. അപ്പൊ നമ്മള് കഴിഞ്ഞ ശ്ലോകം എന്ന് പറയുന്നത് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഈ ശ്ലോകം എന്ന് പറയുന്നത് 2ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. 1ഉം 2ഉം ചോദ്യങ്ങൾ മനുഷ്യരാശിയുടെ പരമ നന്മ എന്തെന്നും സർവ്വ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്നും, അതായത് എന്താണ് എല്ലാ വേദങ്ങളുടെയും അന്തസത്ത, ഇതാണ് ചോദ്യം. ഉത്തരം ഭക്തി പ്രക്രിയ, അതായത് 1, 2, 6 മുതൽ 7 വിശദീകരിച്ചിരിക്കുന്നത് പോലെ 2, 29 വരെയുള്ള ശ്ലോകങ്ങൾ വിശദീകരിച്ചിരിക്കുന്ന പോലെ എന്നിവയാണ്. അപ്പൊ ഭക്തിയുത സേവനം, അതാണ് ഭക്തി പ്രക്രിയയാണ് എന്ത്? ഈ വിശിഷ്ട അന്തസത്ത എന്ന് പറയുന്നത്. സർവ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമാകയാൽ ഒരേ സമയം ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. പരമപുരുഷനുമായി നിരന്തര സമ്പർക്കം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ശുദ്ധഭക്തർക്ക് ഇത് ഉദാത്തവും, ഭക്തിഭവനത്തിൽ ആദ്യമായി കാലെടുത്ത് വെക്കുന്ന നവഭക്തന്മാർക്ക് ഇത് സരളവുമാകുന്നു. ആത്മാർത്ഥമായ നിരന്തര സമ്പർക്കം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ശുദ്ധഭക്തന്മാർക്ക് ഇത് ഉദാത്തമായിട്ടുള്ള കാര്യമാണ് ഭക്തിനിഷ്ഠ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്നവർക്ക് ഇത് സരളവുമാകുന്നു. പരമദിവ്യോത്തമ പുരുഷനുമായുള്ള സംസർഗാർജനം മഹത് ശാസ്ത്രമാകുന്നു. മാത്രവുമല്ല ശൂദ്രർ, വൈശ്യർ, സ്ത്രീകൾ, ശൂദ്രരെക്കാൾ നീച കുലജാതർ എന്നിവരുൾപ്പെട്ട സമസ്ത ജീവാത്മാക്കൾക്കും ഈ മഹത് ശാസ്ത്രം നൽകിയിരിക്കുന്നു. എന്നിരിക്കെ ശ്രേഷ്ഠ കുലജാതരായ ബ്രാഹ്മണരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാരാജാക്കന്മാരുടെയും കാര്യം സവിശേഷമായി പ്രസ്താവിക്കേണ്ടതായിട്ടുണ്ടോ? ത്യാഗം, ദാനം, തപശ്ചര്യ തുടങ്ങിയ എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളും പരിശുദ്ധവും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. ഇവിടെ എന്താ പറയുന്നത്? നമ്മള് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളിലും പറയുന്നുണ്ട്, അല്ലെ? ഒരു സ്ത്രീക്ക് പോലും ഭഗവാനെ പ്രാപിക്കാനോ അല്ലെങ്കിൽ ഭഗവാനെ ഒരു കാറ്റഗറൈസേഷനും ഭഗവാൻ കൊടുക്കുന്നില്ല. നീചരായിട്ടുള്ള, ശൂദ്രരായിട്ടുള്ള, താഴ്ന്ന വർഗത്തിൽപ്പെട്ട ഏതൊരാൾക്കും ഭഗവാന്റെ ഭക്തിയിൽ ഏർപ്പെടാൻ അവകാശമുണ്ട്. നമ്മള്
ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, വേശ്യാസ്ത്രീകൾ അടക്കം ഭഗവാനെ കാണാൻ വരുന്നുണ്ട് എന്ന്. അപ്പൊ ഈ അവരുടെ ഒരു കുറവുകളും ഭഗവാൻ നോക്കുന്നില്ല, എല്ലാവരെയും ഭഗവാന്റെ ഭക്തിയില് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയെങ്കില് ശ്രേഷ്ഠ കുലജാതരായ ബ്രാഹ്മണരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാരാജാക്കന്മാരുടെയും കാര്യം സവിശേഷമായി പറയേണ്ടതുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. ഭക്തി, ജ്ഞാനവും വൈരാഗ്യവും. ഭക്തിയോട് കൂടി തന്നെ സേവിക്കുന്നവർക്ക് കൃഷ്ണൻ ബുദ്ധി നൽകുന്നു. ദദാമി ബുദ്ധിയോഗം തം, ഭഗവത്ഗീത പറയുന്നുണ്ട് അല്ലെ. അഹൈതുക്കിയായ കരുണ. ഭക്തന് ജ്ഞാനമില്ലെന്ന് ഒരിക്കലും കരുതരുത്. കൃഷ്ണനോടുള്ള ആസക്തി ഒരാളെ ഇന്ദ്രിയാനുഭൂതിയിൽ നിന്ന് യാന്ത്രികമായി വിരക്തി കൈവരുത്തുന്നു. കൃഷ്ണന്റെ സേവനത്തിനായി ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നിരസിക്കരുത്. യുക്ത വൈരാഗ്യം. അപ്പോ നമ്മള് ഏതൊരു കാര്യം, ഇവിടെ ശ്രീല പ്രഭുപാദര് എന്തൊരു കാര്യവും ഭഗവാന്റെ സേവനത്തിൽ, നമ്മളിപ്പോ തന്നെ ഓൺലൈനിലാണ് ക്ലാസ് വരുന്നത് അല്ലെ, ഇതും ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ ഉൾപ്പെടുത്താണ്. ഇന്റർനെറ്റ്, അതുപോലെ മൊബൈൽ ഫോൺ, അതുപോലെ ലാപ്ടോപ്പ്, ഇതൊക്കെ എന്താണ് ഭൗതികമായ കാര്യങ്ങളാണെങ്കിലും നമ്മളത് ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വരുന്നത്? യുക്ത വൈരാഗ്യം എന്നാണ് പറയുന്നത് അല്ലെ. വൈരാഗ്യമല്ല, അതായത് ഇതെല്ലാം ഭൗതികമാണ്, അതിനൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ള രീതിയിലല്ല, നമ്മൾ എന്തൊക്കെ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യാന്നുള്ളതാണ് യുക്ത വൈരാഗ്യം. കൃഷ്ണനോടുള്ള ആസക്തി ഒരാളെ ഇന്ദ്രിയാനുഭൂതിയിൽ നിന്ന് യാന്ത്രികമായി വിരക്തി കൈവരുത്തുന്നു. ഭഗവാനോട് സംസർഗത്തിൽ വരുമ്പോ തന്നെ വൈരാഗ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ക്വാളിറ്റിയാണ് അല്ലെ, ഗുണങ്ങൾ. ഷഡ് ഐശ്വര്യങ്ങളിൽ ഒന്നാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനോട് സേവനം ചെയ്യും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിരക്തി സ്വാഭാവികമായിട്ട് വരുന്നു. ഭക്തനെ ജ്ഞാനമില്ലെന്ന് ഒരിക്കലും കരുതരുത്. കാരണം ഭക്തനാകണമെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് വേണം? ഞാൻ ആരാണ്, അതുപോലെ ഭഗവാൻ ആരാണ്, എന്താണ് നമ്മുടെ ധർമ്മം, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെയാണ് എന്ത് പറയുന്നത്? യഥാർത്ഥത്തിൽ ജ്ഞാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭക്തൻ എന്തുണ്ട്? ജ്ഞാനമുണ്ട്. ഭക്തിയുടെ സേവനം ഭഗവാന് ചെയ്യുമ്പോൾ ഭഗവാന്റെതാണ് ഐശ്വര്യങ്ങൾ, ഭഗവാന്റെ ഐശ്വര്യങ്ങളിൽ ഒന്നാണ് ജ്ഞാനം. അതും ഭക്തന് കിട്ടും. ഭക്തിയോടുകൂടി തന്നെ സേവിക്കുന്നവർക്ക് കൃഷ്ണൻ ബുദ്ധി നൽകുന്നു. അതായത് ദദാമി ബുദ്ധിയോഗം തം, അത് ഭഗവാന്റെ അഹൈതുകമായ കരുണയാണ്. അപ്പോൾ ഭക്തിയോഗം എന്നാൽ വൈരാഗ്യവും ജ്ഞാനവുമാണ്. ഭക്തർ പൊതുവെ വിഡ്ഢികളാണ്, അതിനാൽ അവർ ഭക്തിയോഗം സ്വീകരിക്കുന്നു എന്ന് ചിലർ വിഡ്ഢിത്തമായി കരുതുന്നു. എന്നാൽ വാസ്തവത്തിൽ അത് ഭക്തിയോഗമല്ല. ഭക്തിയോഗം സ്വീകരിച്ച ഒരാൾക്ക് വിഡ്ഢിയാവാൻ കഴിയില്ല. അവൻ ജ്ഞാനമുള്ളവരായിരിക്കണം. സ്വയമേവ സ്ഫുരത്യത. അവൻ എങ്ങനെ ജ്ഞാനമുള്ളവനാകുന്നു? സ്വയമേവ സ്ഫുരത്യത, എല്ലാം വെളിപ്പെടുത്തുന്നു, കൃഷ്ണൻ വെളിപ്പെടുത്തുന്നു. നാശയാം ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസത. ഒരാൾ ശുദ്ധഭക്തനാണെങ്കിൽ കൃഷ്ണൻ ഉള്ളിൽ നിന്നവനെ ജ്ഞാനം നൽകും. ഇപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് ജ്ഞാനവും അതുപോലെ വൈരാഗ്യവും അങ്ങനെ എല്ലാ ക്വാളിറ്റിയും, ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ക്വാളിറ്റിയും ഭഗവാൻ നൽകുന്നു. ആ വ്യക്തിക്ക് ഒന്നും സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യമില്ല. അപ്പൊ ചിലര് പറയും ഭക്തി ചെയ്യുന്നത് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ കഴിവില്ലാത്തവരാണ് എന്നൊക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരാണ് ഭക്തിയുടെ സേവനം ചെയ്യുന്നത്. അപ്പോൾ വൈരാഗ്യം എന്നാൽ ഇന്ദ്രിയ സുഖത്തിനായി ഇനി പ്രവർത്തിക്കേണ്ടതില്ല, അതാണ് വൈരാഗ്യം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ, കൃഷ്ണ സംതൃപ്തിക്കായി മാത്രം, അതിനെ വൈരാഗ്യം എന്ന് വിളിക്കുന്നു. ഈ വൈരാഗ്യം കൈവരിക്കാൻ ഒരാൾക്ക് മതിയായ അറിവ് ആവശ്യമാണ്. അതിനെയാണ് ജ്ഞാനം എന്ന് വിളിക്കുന്നത്. അതിനാൽ ഈ ജ്ഞാനവും വൈരാഗ്യവും, ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ആവശ്യമാണ്. അപ്പൊ ജ്ഞാനം ഉണ്ടാവണം എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ, ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഭഗവാനെ സേവിക്കലാണ് നമ്മുടെ യഥാർത്ഥ ധർമ്മം എന്നും അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ജ്ഞാനം വേണം. അങ്ങനെയുള്ള ജ്ഞാനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കുള്ളൂ. ഭക്തിയിൽ പുരോഗമിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഭക്തിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള വൈരാഗ്യവും ഭഗവാൻ നമുക്ക് തരുന്നതായിരിക്കും. യസ്യാസ്തി ഭഗവത്യ കിഞ്ചന സർവഗുണൈസ്തത്ര സമാസതേ സുരാഹ ഹരാവ ഭക്തസ്യ കുതോ മഹത് ഗുണോ മനോരഥേനാസതിതാവതോബഹിഃ. ശ്രീമദ് ഭാഗവതം 5:18-12 ശ്ലോകമാണിത്. എല്ലാ ദേവന്മാരും അവരുടെ ധാർമ്മികത, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയ ശ്രേഷ്ഠ ഗുണങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ ഔന്നത്യം പ്രാപിച്ച ഒരുവന്റെ ശരീരത്തിൽ പ്രകടമാകും. എല്ലാ ദേവന്മാരും അവരുടെ ധാർമ്മികത, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയ ശ്രേഷ്ഠ ഗുണങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ ഔന്നത്യം പ്രാപിച്ച ഒരുവന്റെ ശരീരത്തിൽ പ്രകടമാകും. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ, ഭഗവാന്റെ സേവനം ചെയ്യുമ്പോ വേരിലാണ് വെള്ളം ഒഴിക്കുന്നത് അല്ലെ. ഭഗവാന്റെ തന്നെ അംഗങ്ങളാണ് ആര്? മറ്റു ദേവീ ദേവന്മാരൊക്കെയും. അപ്പൊ അവരുടെ ധാർമ്മികതയും ജ്ഞാനവും വൈരാഗ്യവും ഒക്കെയും നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് ഭക്തിയുടെ സേവനം നിർവഹിക്കാതെ ഭൗതിക കർമ്മങ്ങളിൽ മാത്രം ഒഴുകിക്കഴിയുന്ന ഒരു വ്യക്തിക്ക് സദ്ഗുണങ്ങൾ ഒന്നും ഉണ്ടാവില്ല.
അവൻ നിഗൂഢ യോഗം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ കുടുംബത്തിന്റെയും ബന്ധുമിത്രാദികളുടെയും ക്ഷേമത്തിനു വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെടുകയോ ചെയ്താൽ പോലും അവന്റെ മാനസികമായ കണക്കുകൂട്ടലിൽ നിന്നെല്ലാം വ്യതിചലിച്ച് ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സേവനത്തിൽ മുഴുകിപ്പോകും. അത്തരം ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് ഏതെങ്കിലും സദ്ഗുണം ഉണ്ടാവുക? അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭക്തി ചെയ്യാതെ ഭൗതികമായിട്ട് നമ്മുടെ വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ കുടുംബക്കാരെയൊക്കെ സന്തോഷിപ്പിക്കണം എന്ന് കരുതി നമ്മള് ജോലി ചെയ്താല് ആ വ്യക്തിക്ക് ഒരിക്കലും ഈ പറഞ്ഞ ഗുണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സന്തോഷമായിട്ട് ഇരിക്കാനും സാധിക്കില്ല. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ധർമ്മ സുനിഷ്ഠിത പുംസാം വിശ്വസേന കഥാസുയഃ നോത്പാദയേത്യതി കൃതിം ശ്രമ ഏവ ഹി കേവലം. പരമദിവ്യോത്തമ പുരുഷന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കാത്തവയാണ് ഒരാൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങളെങ്കിൽ അവയൊക്കെ വെറും ഉപയോഗശൂന്യമായ പരിശ്രമങ്ങളാകുന്നു. അപ്പോൾ നമ്മള് ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കാത്തവയാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കാത്തവയാണ് നമ്മൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങളെങ്കിൽ ഞാനൊരു ഭാര്യയാണ്, അല്ലെങ്കിൽ ഞാനൊരു അമ്മയാണ്, ഞാനൊരു മകളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യും അല്ലെ. ആ കർമ്മങ്ങൾ ഒന്നും ഭഗവാന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കുന്നില്ല എങ്കിൽ, ഭഗവാനെ സന്തോഷിപ്പിക്കുന്നില്ല എങ്കിൽ അവയൊക്കെ എന്ത് മാത്രമാണ്? സമയം പാഴാക്കൽ മാത്രം, ഉപയോഗശൂന്യമായ പരിശ്രമങ്ങളാകുന്നു, സമയം പാഴാക്കലായി മാറിപ്പോകുന്നു. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആളുകൾ അവരുടെ തൊഴിൽപരമായ കർത്തവ്യങ്ങളിൽ സംതൃപ്തരല്ല. കാരണം അവ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്നില്ല. സമയം പാഴാക്കൽ മാത്രമാണത്. അപ്പൊ നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ജോലി ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങള് ഒരിക്കലും ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുന്നില്ല. അത് ടൈം പാസ് മാത്രമാണ്. നമ്മുടെ ലൈഫിന്റെ കുറെ സമയം അങ്ങനെ പാഴായി പോവുക മാത്രമാണ് ചെയ്യുന്നത്. ഭക്തിത സേവനത്തിൽ, ശ്രവണത്തിലും ജപത്തിലും ഏർപ്പെടുമ്പോൾ മാത്രമേ ആത്മാവ് സംതൃപ്തനാകൂ. ഭക്തിത സേവനത്തിൽ പുരോഗതി കൈവരിക്കുന്നതിനുള്ള പ്രധാന കാര്യം ശ്രവിക്കാനുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കുക. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുക? നമ്മുടെ ശ്രവണത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, കൂടുതൽ കേൾക്കാനുള്ള ഒരു ആഗ്രഹം നമ്മൾ വർദ്ധിപ്പിച്ചെടുക്കണം എന്നാണ് പറയുന്നത്. അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ശ്രീമദ് ഭാഗവതം 1:2-8. ഈ ശ്ലോകം ഇമ്പോർട്ടന്റ് ആണ്. അല്ല, ഇത് വേറെ ശ്ലോകമല്ല, ഇതിൽ പറഞ്ഞു തരാണിത്. ഈ ഒരു ശ്ലോകം 1-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 17 വരുന്ന ശ്ലോകമാണ്. 17-ാമത്തെ ശ്ലോകം. ത്യക്ത്വാ സുധർമ്മം ചരണാംബുജം ഹരേർ ഭജന്ന ഭക്തോത പതേതോ യദി യത്ര ക്വാ ഭദ്രമഭൂതമുഷ്യകിം കോവാർത്ത ആപ്തോ അപചതാം സുധർമ്മതഃ. ഭഗവത് ഭക്തിത സേവനത്തിനായി ധർമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അധപതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തുമില്ല. അഥവാ ധർമാനുസൃത കർമ്മത്തിൽ പൂർണ്ണ നിരതനെങ്കിലും അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. ഇത് ഞങ്ങൾ പഠിച്ച ശ്ലോകമാണ്, അതുകൊണ്ടാണ് വളരെ ഈസി ആയിട്ട് വായിച്ചു പോണത്. ഇതിലെന്താ പറയുന്നത്? ഈ ശ്ലോകം തെക്വാ സുധർമ്മം അല്ലെ, നമ്മള് ഭൗതികമായിട്ടുള്ള ധർമ്മങ്ങളൊക്കെ തെക്വാ ഉപേക്ഷിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ശരണാംബുജം ഹരേർ, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ സേവിക്കാനായിട്ട് നമ്മുടെ ഭൗതികമായ ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു. എന്നിട്ടോ ആ വ്യക്തി ഭജന്ന അപക്വ, അതായത് അപക്വമായി ഭജിച്ചിട്ട് നേരെ ചൊവ്വെ ജപിക്കാതെ അല്ലെങ്കിൽ ഭക്തിത സേവനം യഥാവിധി ചെയ്യാൻ പറ്റാതിരിക്കുന്ന വ്യക്തിയായി പോവാണ്. പതീതോ യതി, ആ വ്യക്തി പതിച്ചു പോവാണ്. അതായത് വേറെയല്ല ചെയ്തത്, പതിച്ചു പോവാണ്. സ്വധർമ്മം ഉപേക്ഷിച്ചു ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്, പക്ഷെ ഭഗവാന്റെ സേവനത്തില് പുരോഗമിക്കാനും സാധിച്ചില്ല. പക്ഷെ എന്നിരിക്കലും ആ വ്യക്തിക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷെ നേരെ മറിച്ച് ഭഗവാനെ സംതൃപ്തിപ്പെടുത്താതെ, ഭഗവാനെ ഭജിക്കാതെ നമ്മൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ സ്വധർമ്മം ചെയ്താല് ആ വ്യക്തി ഒരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല എന്നാണ് ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. യസ്യാത്മബുദ്ധി ഗുണപേ ത്രിധാതുകേ സ്വതീകളത്രാദിഷു ഭൗമ ഇജ്യതീഹി യത്തീർത്ഥ ബുദ്ധി സലിലേന കർഹിജിത് ജനേഷു വിഘ്നേഷു സ ഏവ ഗോഖരഃ. ശ്രീമദ് ഭാഗവതം 10-ാമത്തെ സ്കന്ധം 84-ാമത്തെ അധ്യായം 13-ാമത്തെ ശ്ലോകമാണ്. കഫം, പിത്തം, വായു എന്നിവ കൊണ്ടുള്ള ജഡശരീരത്തെ താനായി കാണുകയും ഭാര്യയും കുടുംബവും എന്നെന്നും തന്റേതെന്ന് വിശ്വസിക്കുകയും മൺവിഗ്രഹത്തെയോ ജന്മസ്ഥലത്തെയോ ആരാധ്യമെന്ന് ചിന്തിക്കുകയും തീർത്ഥത്തെ വെറും ജലമായി കരുതുകയും ചെയ്യുന്ന ഒരുവൻ, നിത്യസത്യം എന്തെന്നറിയുന്ന നാനികളെ അഭേദബുദ്ധിയോടെ കാണാൻ പറ്റാത്ത, അവരുമായി ബന്ധപ്പെടുകയോ സന്ദർശിക്കുകയോ പോലുമോ ചെയ്യാത്ത ഒരുവൻ പശുവിനേക്കാളും കഴുതേക്കാളും ഒട്ടും ഭേദമല്ല. അപ്പോ പറയാണ്,
ഇവിടെ എന്താ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്? ശരീരം അല്ലെ, കഫം, പിത്തം, വായു ഇങ്ങനെ ഇതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ജഡശരീരത്തെ ഞാനാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, എന്റെ വീട് ഇതൊക്കെ എപ്പോഴും എപ്പോഴും എന്റേതാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ മൺവിഗ്രഹത്തെയോ ജന്മസ്ഥലത്തെയോ ആരാധ്യമെന്ന് ചിന്തിക്കുന്നു. ഒരു മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു വിഗ്രഹം അല്ലെങ്കിൽ അതാണ് വിഗ്രഹം എന്ന് വിചാരിക്കുന്നു അല്ലെ. ജന്മസ്ഥലം, ഞാൻ ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആണ് എനിക്ക് എന്ന് വിചാരിക്കുന്നു. അതുപോലെ തീർത്ഥസ്ഥലത്തെ വെറും എന്താ പറയാ ജലമായി, തീർത്ഥത്തെ വെറും ജലമായി കരുതുന്നു. അതുപോലെ നാനികളെ അഭേദ ബുദ്ധിയോട് കൂടി, അതായത് നാനികളെ ഒട്ടും വാല്യൂ ചെയ്യാതെ കാണുന്നു. അങ്ങനെ അതുപോലെ അവരുമായി ബന്ധപ്പെടുകയോ സന്ദർശിക്കുക പോലുമോ ചെയ്യാത്ത ഒരാൾ, അതായത് തീർത്ഥസ്ഥലം കാണാൻ പോകുന്നില്ല, ജ്ഞാനികളായിട്ടുള്ള ആളുകളോട് ആത്മജ്ഞാനത്തിന് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, അവരെ സന്ദർശിക്കാൻ പോലും തയ്യാറാവുന്നില്ല. അങ്ങനെയുള്ള ആളുകള് പശുവിനേക്കാളും കഴുതയെക്കാളും ഒട്ടും ഭേദമല്ല. അപ്പോ ഇതിനെയാണ് പ്രഭുപാദിൽ പറയാറ് മനുഷ്യരെന്ന് പറയുന്നത് റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് അല്ലെ. അങ്ങനെ ഒട്ടും ആധ്യാത്മിക പുരോഗതി ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുകള് കഴുതയ്ക്കും പശുവിനും സമനാണെന്നാണ് പറയുന്നത്. നാഹം തിഷ്ഠാമി വൈകുണ്ഠേ യോഗിനാം വാ ഹൃദയേച എത്ര ഗായന്തി മദ്ഭക്തൗ തത്ര തിഷ്ഠാമി നാരദ. എന്റെ പ്രിയപ്പെട്ട നാരദ, വാസ്തവത്തിൽ ഞാൻ എന്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലോ യോഗികളുടെ ഹൃദയങ്ങളിലോ വസിക്കുന്നില്ല. മറിച്ച് എന്റെ ശുദ്ധഭക്തർ എന്റെ പുണ്യനാമം ജപിക്കുകയും എന്റെ രൂപം, ലീലകൾ, ഗുണങ്ങൾ എന്നിവയെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ വസിക്കുന്നത്. പത്മപുരാണത്തിലുള്ള ശ്ലോകമാണ് ഈ പറയുന്നത്. നാരദരോട് ഭഗവാൻ പറയാണ്, ഞാൻ വൈകുണ്ഠത്തിലല്ല ഇരിക്കുന്നത്, പിന്നെയോ യോഗികളുടെയോ പിന്നെ ആരുടെയാണ്, ഞാൻ എന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിൽ യോഗികളുടെയോ ഹൃദയങ്ങളിലും അല്ല വസിക്കുന്നത്. പിന്നെ ആരുടെ അടുത്താണ് വസിക്കുന്നത്? എന്നെ കുറിച്ച് ചർച്ച ചെയ്യുന്ന, എന്റെ നാമം ജപിക്കുന്ന, എന്റെ രൂപങ്ങളും ലീലകളും ഗുണങ്ങളും ചർച്ച ചെയ്യുന്ന ആളുകളുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. അവിടെയാണ് എന്റെ വാസസ്ഥാനം, വൈകുണ്ഠമല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് കൃഷ്ണാബോധ പ്രസ്ഥാനം പൊതുജനങ്ങൾക്ക് കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ അവസരം നൽകുക എന്നതാണ്, അത്രമാത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കുക, ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതം കേൾക്കുക. നിങ്ങൾ ഇഷ്ടമുള്ളത് എന്തും കൃഷ്ണനെ കുറിച്ച്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും കൃഷ്ണനെ കുറിച്ച് കേൾക്കുക. സൗമ്യവും വിനീതവുമായ മനോഭാവത്തോടെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ ശ്രമിക്കുക. പിന്നീട് ക്രമേണ എല്ലാം വെളിപ്പെടും. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. ഇതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രഭുപാദർ നമുക്ക് തന്നത്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. 2 മിനിറ്റ് കേട്ടോ, നീ വേഗത്തിൽ തീർക്കാം. സ്വധർമ്മം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മോക്ഷത്തിന് വേണ്ടിയാണ്. ഭൗതിക സമ്പത്തിന് വേണ്ടിയല്ല, അപവർഗത്തിന് വേണ്ടിയാണ് ധർമ്മം അനുഷ്ഠിക്കേണ്ടത്. ഈ പവർഗം അപവർഗം എന്ന് പറഞ്ഞ, പവർഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതിന് പവർഗം എന്ന് പറയും. അപവർഗം എന്ന് പറഞ്ഞാല് ആത്മീയ പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അർത്ഥം, ഭൗതിക സമ്പത്ത് കാമത്തിന്, ഇന്ദ്രിയ സംതൃപ്തിക്ക് ഉപയോഗിക്കരുത്. നമ്മൾ ഒരിക്കലും ഭൗതികമായിട്ടുള്ള സമ്പത്ത് നമ്മുടെ ഇന്ദ്രിയ പൂരണത്തിനായിക്കൊണ്ട് ഉപയോഗിക്കരുത്. ഇത് ശ്ലോകം മാറിയില്ല. അതീന്ദ്രിയവാദികളുടെ സ്ഥാനം. നാനി, മനസ്സിന്റെ നിയന്ത്രണം, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. അപവർഗം ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അപവർഗത്തിലുള്ളവര് ബ്രഹ്മത്തിൽ ലയിക്കുക, അതായത് ബ്രഹ്മമാണ് അവരുടെ അവസാന ലക്ഷ്യം എന്ന് പറയുന്നത്. അത് ജ്ഞാനിയുടെ ഒരു ലക്ഷ്യമായിട്ടാണ് വരുന്നത്. യോഗി ചെയ്യുന്നത് എന്താണ്? നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. ആ വ്യക്തിക്ക് പരമാത്മാവിന്റെ തലത്തിലാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഭക്തന് ഭഗവാൻ പ്രേമഭക്തി കിട്ടുന്നു, ഭഗവാൻ എന്ന തലത്തില് കാണുന്നു. ഇത് ശരിക്കും 9ാമത്തെ ശ്ലോകത്തിന്റെ ഡീറ്റെയിൽ ആണ്. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാഥോപായോപകൽപതേ നാഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഈ ശ്ലോകത്തിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഇപ്പൊ ഇവിടെ കണ്ടത്. നമുക്ക് ഈ ഒരു 10ാമത്തെ ശ്ലോകം കൂടെ എടുക്കാം. കാമസ്യനേന്ദ്രിയ പ്രീതിഃ നാഥോ ജീവേദയാവദാ ജീവസ്യ തത്വജിജ്ഞാസാ നാഥോ യശ്ചേഹ കർമ്മഭിഃ. ജീവിതാഭിലാഷങ്ങളെ ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് തിരിച്ചുവിടരുത്. ശാരീരിക സുഖത്തിനുപരിയായി മറ്റൊന്നും തന്നെ ആഗ്രഹിക്കരുത്. കാരണം മനുഷ്യജന്മം നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. നമ്മുടെ പ്രവർത്തന ലക്ഷ്യം മറ്റൊന്നും തന്നെ ആവരുത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭൗതികമായ സമ്പത്ത് അതൊരിക്കലും നമ്മള് ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കരുത്. അത് ആത്മീയ പുരോഗതിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇന്ദ്രിയ സുഖത്തിനായുള്ള ആഗ്രഹം ഒരിക്കലും ഒരാളുടെ മനസ്സിലേക്ക് കൊണ്ടുവരരുത്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള ആഗ്രഹം ഒരാൾക്ക് ഉണ്ടാകാം. ജീവസ്യ തത്വജിജ്ഞാസ, പരമസത്യത്തെ കുറിച്ച് അന്വേഷിക്കുക. മഹാരാജാവ് ഋഷഭദേവൻ പുത്രന്മാർക്ക് നൽകിയ ഉപദേശം. പരാഭവസ്ഥാപതബോധജാതോ യാവന്ന ജിജ്ഞാസത ആത്മതത്വം യാവത് വ്യാസ്താവദിതം മനോവൈ കർമാത്മകമ്യേന ശരീരബന്ധ. ഒരുവൻ ജീവിതത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ പറ്റി
അന്വേഷിക്കാത്തിടത്തോളം കാലം പരാജിതനാവുകയും അജ്ഞതയിൽ നിന്നുളവാകുന്ന ദുരിതങ്ങൾക്ക് വിഷയീഭവിക്കുകയും ചെയ്യുന്നു. പുണ്യമായാലും പാപമായാലും കർമ്മത്തിന് അതിന്റെ ഫലമായ പ്രതികർമ്മം ഉണ്ടാകും. ഒരു വ്യക്തി ഏത് തരത്തിലുള്ള കർമ്മത്തിൽ മുഴുകിയാലും അവന്റെ മനസ്സ് കർമാത്മകം ഫലേച്ഛാ കർമ്മങ്ങളുടെ നിറം പിടിച്ച ആയിത്തീരും. മനസ്സ് അശുദ്ധമായിരിക്കുന്നിടത്തോളം കാലം അവബോധവും അശുദ്ധമായിരിക്കും. ഫലേച്ഛാ കർമ്മങ്ങളിൽ മുഴുകുന്നിടത്തോളം കാലം ഒരുവന് ഭൗതിക ശരീരം സ്വീകരിക്കണം. അപ്പൊ നമ്മള് ഏത് കർമ്മം ഫലേച്ഛാ കർമ്മങ്ങൾ എങ്ങനെയുള്ള കർമ്മങ്ങളിൽ തന്നെ മുഴുകിയാലും നമ്മൾ അതിൽ ഒന്നിക്കിൽ പുണ്യം ഉണ്ടാവും, അല്ലെങ്കിൽ പാപം ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള മനസ്സെന്ന് പറയുന്നത് എന്താണ്? അത് അശുദ്ധമായിരിക്കും എന്ന് പറയുന്നത്. ആ അവബോധവും അശുദ്ധമായിരിക്കും. അപ്പൊ ഫലേച്ഛാ കർമ്മങ്ങൾ നമ്മൾ മുഴുകിക്കഴിഞ്ഞാൽ നമ്മള് വീണ്ടും വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കണം. ഒരു ചെറിയ പോയിന്റ് അത് ടെക്സ്റ്റിൽ നിന്ന് എടുക്കാം. സംരക്ഷണത്തിന് എത്രത്തോളം ഇന്ദ്രിയ സംതൃപ്തി ആവശ്യമാണോ അത്രമാത്രം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക, അല്ലാതെ അമിത ഇന്ദ്രിയ ഇച്ഛാ നിവൃത്തി അരുത്. ശരീരം ഇന്ദ്രിയങ്ങളാൽ നിർമ്മിതമാകിയാൽ ഒരു നിശ്ചിത തൃപ്തി അത്യന്താപേക്ഷിതമാണ്. ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്കായി നിയമാനുശാസന മാർഗനിർദ്ദേശങ്ങളുണ്ട്. എന്നാൽ ഇന്ദ്രിയങ്ങൾ അനിയന്ത്രിത സുഖാസ്വാദനത്തിന് സുഖാസ്വാദനങ്ങളെ ഉദ്ദേശിച്ചുള്ളവയല്ല. ദൃഷ്ടാന്തമായി വിവാഹം അഥവാ സ്ത്രീ പുരുഷ ബന്ധം സന്താനങ്ങൾക്ക് വംശപരമ്പര അത്യാവശ്യമാണ്, എന്നാൽ ഇന്ദ്രിയാസ്വാദനത്തിനെ ഉദ്ദേശിച്ചുള്ളതല്ല. സ്വമേധയാ ഉള്ള സംയമന അഭാവത്തിൽ കുടുംബാസൂത്രണ പ്രചാരണം ആവശ്യമായി വരുന്നു. എന്നാൽ നിരപേക്ഷ സത്യാന്വേഷണം ആരംഭിച്ച ഉടൻ തന്നെ കുടുംബാസൂത്രണം താനേ നിർവഹിക്കപ്പെടുന്നുവെന്ന് മൂഢന്മാർ മനസ്സിലാക്കുന്നില്ല. അപ്പോ ഇന്ദ്രിയാസ്വാദനം അതിന് ഒരു പരിമിതിയുണ്ട്. നമ്മള് ഒരിക്കലും ഇഷ്ടം പോലെ അത് ആവരുത്. അതിന് ഒരു നിയന്ത്രണം വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഒരു ഉത്രോത്പാദനത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്ദ്രിയാസ്വാദനം അത് അല്ലെങ്കിൽ ലൈംഗിക ജീവിതം ഒക്കെ സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്നു ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദ് की जय.